ഹരേ കൃഷ്ണ. എന്ത് പറ്റിയെന്നറിയില്ല. ചിലപ്പോൾ ആരെങ്കിലും ഇതിലങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. പിന്നെ അത് മനസ്സിലായിട്ടില്ല, പിന്നെ അങ്ങനെ എക്സിറ്റ് ചെയ്തായിരിക്കാം. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രയേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാനിം രാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേച്ച കൃപാ സിന്ധേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ദിനാമിനെ. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാര നിർവിശേഷ ശൂന്യവാദി ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഡോക്യുമെന്റ് നിർത്തോട്ടെ. ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണ് പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്തോ അത് കാരണം കൊണ്ടായിരിക്കും കുറച്ച് പേര് മിസ്സായി പോയിട്ടുണ്ട്. 12 പേരേ ഉള്ളൂ. മേ ബി അത് കാരണം കൊണ്ടായിരിക്കാം. ഓക്കെ, കുഴപ്പമില്ല. അവര് നോക്കട്ടെ. അവര് മെസ്സേജ് വിട്ടിരിക്കെ ജസ്റ്റ് ഒരു ഗ്രൂപ്പില് ക്ലാസ് തുടങ്ങി. അപ്പൊ അതിങ്ങനെ ഒരു മിസ്സിങ് ആയാന്ന് വെച്ചിട്ട് ഒരു മെസ്സേജ് ഇട്ടു. അവര് ഇൻട്രസ്റ്റ് ഉള്ളൊരു പേരിട്ടെ. ചിലപ്പോ അവര് ആ ക്ലാസ്സില്ലാന്ന് വെച്ചിട്ട് ഇങ്ങനെ കട്ടായി പോണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. ജസ്റ്റ് ഒരു മെസ്സേജ് വിട്ടിരിക്കും ഗ്രൂപ്പില്. ക്ലാസ് തുടങ്ങി, അറ്റൻഡ് ചെയ്യുന്നവര് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായം 13 വരെയും നമ്മൾ പറഞ്ഞു നിർത്തി. ഇപ്പൊ അടുത്ത് തുറന്നാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇത് നമ്മള് ഈ നമ്മൾ ആദ്യമേ തന്നെ ഇത് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വേർഡാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണം. അപ്പൊ ത്രിഗുണങ്ങൾക്ക് പറ്റി എപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷെ എന്താണ് ത്രിഗുണം എന്ന് ശരിക്കും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഭൗതിക ത്രിഗുണം, ഈ ത്രിഗുണത്തെ പറ്റിയാണ് ഈ അധ്യായത്തിൽ മുഴുവനും വിസ്തരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ പറയണെന്ന് വെച്ചാൽ ബേസിക്കായിട്ട് ഈ ഭൗതിക ത്രിഗുണങ്ങൾ എന്താണെന്നും അതിൽ ശരിക്കും നമുക്കറിയാം ത്രിഗുണങ്ങളിലാണ് ഈ ജീവാത്മാവ് അകപ്പെട്ടിരിക്കുന്നത്, ബന്ധസ്ഥനായിട്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ആ ത്രിഗുണങ്ങളിൽ നിന്ന് എങ്ങനെ ആ ജീവാത്മാവിനെ
ത്രിഗുണങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും അതേപോലെ തന്നെ ത്രിഗുണങ്ങൾ എന്താണെന്നും ത്രിഗുണങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണെന്നും അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി ഭഗവാൻ പറഞ്ഞു തരും. ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ 3 ഗുണങ്ങളുണ്ട്. ത്രിഗുണം 3 ഗുണം, അതായത് സത്ത്, രജസ്, തമസ്. ഈ 3 ഗുണത്തെ പറ്റിയാണ് ഈ അധ്യായത്തിൽ മുഴുവൻ പറഞ്ഞത്. അപ്പൊ സത്ത് ഗുണത്തിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്വഗുണം തന്നെ ധർമ്മിഷ്ഠായിരിക്കും. അവർക്ക് ആ ജ്ഞാനം ഉണ്ടാവും, അതേപോലെ തന്നെ ധാർമ്മികമായിട്ട് കാര്യങ്ങൾ ഉണ്ടാവും, ഈവൻ ഭൗതികമായിട്ടും ഉയർച്ച ഉണ്ടാവും, മറ്റുള്ളവർക്ക് എന്നുള്ള ജ്ഞാനവും എല്ലാം ആ വ്യക്തികൾക്ക് അവർ സുഖസന്തോഷമായിട്ടുള്ള ഒരു ലൈഫായിരിക്കും കമ്പാരിറ്റീവ്ലി രജോ സത്ത്. കാരണം അവർക്ക് സത്യത്തിൽ ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവും എന്താണ് ജീവിതത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അപ്പൊ നമ്മൾ സാധാരണ ബ്രാഹ്മണ്യ ലെവലിൽ പറയുമ്പോഴാണ് ശരിക്കും സാത്വികം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ സംസാരിക്കുക. അവർക്ക് ആ ലെവലിൽ എത്തുമ്പോഴേക്കാണ് അവര് ആ ഒരു സന്തോഷം അവർക്ക് തീർച്ചയായിട്ടും ലഭിച്ചിട്ടുണ്ടാവും. ബേസിക് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് രജോ ഗുണം എന്ന് പറയുമ്പോൾ, രജോ ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭൗതിക ലോകം തന്നെ ശരിക്കും എന്ന് പറഞ്ഞാൽ രജോ ഗുണം നിർബിധമാണെന്ന് പറയാം. രജോ ഗുണത്തിലാണ് ഈ ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നത്. അതായത് രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആഗ്രഹങ്ങള് വളരെയധികം കൂടുതലായിരിക്കും. അതായത് ശരിക്കും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹത്തിന് ഒരു ലിമിറ്റ് ഇല്ല. നമുക്ക് എത്ര കിട്ടിയാലും മതി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിക്കും അത് കാരണം കൊണ്ടുണ്ട്. ഒരു സാധാരണ ഒരു മനുഷ്യന് ഒരു ചെറിയ വീട് വയ്ക്കും, വലുത് വയ്ക്കണം, കൊട്ടാരം വയ്ക്കണം, അങ്ങനെ അതിനെ റെസ്പെക്ട് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികളെ ആ ഒരു ഗുണമാണ് ശരിക്കും രജോ ഗുണം എന്ന് പറഞ്ഞത്. തമോ ഗുണം എന്ന് പറയുമ്പോൾ യാതൊരു റെസ്പോൺസ് ഇല്ലാത്ത വ്യക്തികൾ, നിദ്ര, അങ്ങനത്തെ ലെവലുള്ള ഉദാസീനത, അവർക്കും അവരെ കൊണ്ട് കാര്യമില്ല, സമൂഹത്തിനും കാര്യമില്ല. ഇതിന് അതിന്റെ 3 ലെവല്. ഇതിനെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഭൗതിക ലോകത്തിലെ ജനങ്ങള് ശരിക്കും രജോ തമോ ഗുണങ്ങളിലുള്ളവരായിരിക്കും. അതായത് 100% എന്ന് പറയാം, വളരെ കുറച്ച് പേര് മാത്രം സത്വഗുണത്തിലുള്ളത്. ശരിക്കും നമ്മളെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഈ 3 ഗുണങ്ങളിലെ മുകളിലായിരിക്കും. അതായത് വിശുദ്ധ സത്വഗുണം എന്ന് പറയും. ഈ 3 ഗുണങ്ങളിലും മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിനെ നമുക്ക് ശരിക്കും ഭക്തൻ എന്ന് പറയുള്ളൂ. അപ്പൊ സത്വഗുണത്തിന് അതിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, രജോ ഗുണത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട്, തമോ ഗുണത്തിനും അതിന്റെ ലിമിറ്റേഷൻ. ഈ 3 ഗുണങ്ങളെയും മാറ്റി നിർത്തിയ വ്യക്തിക്ക് മാത്രമേ, അതിനെ തരണം ചെയ്ത വ്യക്തിക്ക് മാത്രമേ സത്വഗുണം, അത് വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ വിശുദ്ധ സത്വഗുണത്തിൽ എത്തുമ്പോഴോ നമുക്കൊരു ഭക്തൻ എന്നുള്ള ലേബല് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവരെല്ലാവരും അത് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന്റെ അതായത് കൃഷ്ണാവബോധത്തിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രജോ തമോ ഗുണ വ്യക്തികൾക്ക് അവർക്ക് സത്വഗുണത്തിലേക്ക് അവരെ ഉയർത്തുന്നതാണ് ചെയ്യുന്നത്. അങ്ങനെ സത്വഗുണത്തിൽ ഉയരുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടും. എവിടെ? സത്വഗുണത്തിൽ. അതാണ് സത്വഗുണത്തിന്റെ പ്രത്യേകത. അപ്പൊ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ ചിലവരും തന്നെ അവിടെ സ്റ്റക്കാവും. ആ സത്വഗുണത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും നമുക്ക് എല്ലാതും നമുക്ക് പല കാര്യങ്ങളും അറിയാം. മറ്റുള്ളവർ കമ്പയർ ചെയ്യുമ്പോൾ എന്റെ ലൈഫ് നല്ലതാണ്, എനിക്ക് അവനേലും ഞാനുണ്ട്, എനിക്ക് അവനേലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാണ്ട് വരുന്ന ഒരു ഞാനെന്നുള്ള ഒരു ഭാവം ഉണ്ടല്ലോ, അവിടെ വരുമ്പോൾ ആ സത്വഗുണത്തിന്റെ താഴ്ച വേണം. അവിടെ ഇന്ന സത്വഗുണത്തിന്റെ നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി ശരിക്കും ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അപ്പൊ ഇങ്ങനത്തെ കാര്യം ബേസിക് ആയിട്ട് ഭൗതിക പ്രകൃതി ത്രിഗുണം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ട്. ഭൗതിക പ്രകൃതി തന്നെ ഭഗവാന്റെ ഒരു സൃഷ്ടി തന്നെയാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളിൽ നിന്ന് നമ്മ ബന്ധസ്ഥനായി എടുക്കണം. ആ ബന്ധസ്ഥനായി നിന്ന് നമ്മ രക്ഷ നേടണമെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിന് നേടേണ്ട വഴികളാണ്. അതിന് ബേസിക് ആയിട്ട് ഇത്ര ഉള്ളത് പറയുന്നത്, നമ്മ രജോ തമ ഗുണാദികളിലായിരിക്കും. അതിൽ നിന്നും കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെ നമ്മൾ സത്വഗുണത്തിലേക്ക് വരികയും സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഇതിന്റെ ഏകദേശം ഒരു കൺക്ലൂഷൻ ഈ അധ്യായത്തിന്റെ. നമുക്ക് ശ്ലോകം തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിശ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതെന്നറിഞ്ഞുകൊണ്ടാണ് ഋഷികൾ തികഞ്ഞും പരിപൂർണ നേടിയിട്ടുള്ളത് സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും പറഞ്ഞു തരാം. അപ്പൊ ശരിക്കും പറഞ്ഞത് ശരിക്കും ഋഷിമാർക്കാണ്, അവർക്കാണ് ഒരു ശരിക്കും ആയ ലോകം നേടിയെന്ന് പറഞ്ഞത്. അപ്പൊ അവരെങ്ങനെയാ ഋഷിമാര് എങ്ങനെയാണ് ജ്ഞാനം, അവർക്കായ പരമമായ ജ്ഞാനം ലഭിച്ചത് എങ്ങനെയാ? അപ്പൊ ഋഷിമാരെന്ന് പറയുമ്പോൾ അവിടെ ലിമിറ്റേഷൻസ് വരുന്നു. ഇത് ഋഷിമാരെന്ന് പറഞ്ഞ
പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സാത്വിക ഗുണമുള്ളവരാണ്. അപ്പൊ അവർക്ക് സാത്വിക ഗുണത്തിൽ നിന്ന് അവർ ഉയരുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് പോലെ ബ്രഹ്മലോകം, അതേപോലെ തപോലോകം, അങ്ങനത്തെ 7 ലോകങ്ങൾ, ലാസ്റ്റ് അൾട്ടിമേറ്റ് ആണ് ബ്രഹ്മലോകം. അങ്ങനെ 7 ലോകങ്ങളിൽ എവിടെ വേണമെങ്കിലും തരും. അതിന്റെ അർത്ഥം എന്ന് കഴിഞ്ഞാൽ അവർ അൾട്ടിമേറ്റ് പൊസിഷൻ എത്തിയിട്ടല്ല, അവർക്ക് ഈ ഭൗതികത ലോകത്തിൽ നിന്ന് സ്വർഗലോകം, തപോലോകം, ജനകലോകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലോകങ്ങളിലേക്ക് പതിക്കെ ഉയർന്ന് അവര് ബ്രഹ്മലോകത്തിൽ എത്തിയതിനു ശേഷവും വീണ്ടും അവര് ഈ ഭഗവാൻ, അതായത് ഭക്തിയുത സേവനം നിർവഹിച്ചുകൊണ്ട് അടുത്തതായ വൈകുണ്ഠ ലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് വരും. അപ്പൊ നമ്മളെ ലെവലിൽ ഏറ്റവും താഴ്ന്ന ലെവലിലാണ് രജോ ഗുണ തമോ ഗുണ ലെവലിൽ ഉള്ളത് കാരണം കൊണ്ടാണ് ഭഗവാൻ ഋഷിമാരെ കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഋഷിമാരായാലും അവര് ആ ലെവലിലേക്ക് ഉയർന്ന് മുകളിലേക്ക് പോണ വ്യക്തികളാണ്. അതിന് പറഞ്ഞു പരമദിവത്വം പുരുഷൻ പറഞ്ഞു എന്തെന്നറിഞ്ഞുകൊണ്ടാണോ ഋഷിമാർക്ക് പരിപൂർണ്ണ നേടിയിട്ടുള്ളത്, സർവകൃഷ്ണമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാന്ന് പറഞ്ഞത്. അങ്ങനെ ഋഷിമാരെന്ന് പറയുമ്പോൾ അവരിൽ തന്നെ നമുക്കറിയാം ഋഷിമാരിലെ ലെവൽ തന്നെ പല ലെവലുള്ള ഋഷിമാരുണ്ട്. അപ്പൊ അവര് പതുക്കെ ചിലർക്ക് തപോലോകമായിരിക്കും, ചിലർക്ക് ജനകലോകമായിരിക്കാം, ചിലർക്ക് ബ്രഹ്മലോകം വരെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ അവരിൽ തന്നെ പല കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ അതെങ്ങനെയാണ് അവർക്ക് അയാ പരിപൂർണ്ണ ജ്ഞാനം ലഭിച്ചെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ ലഭിക്കണം എന്നായിരിക്കും നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ ജീവിക്കുന്നത് നമുക്കുള്ള ത്രിഗുണങ്ങളെ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തിട്ടുള്ളത് 2 ഗുണമാണ്, രജോ ഗുണവും തമോ ഗുണമാണ്. സത്വഗുണം വളരെ കുറവാണ്, കുറച്ച് പേർക്കുള്ളൂ സത്വഗുണം. അല്ലെങ്കിൽ ഈ 3 ഗുണങ്ങളുടെ ഒരു മിശ്രിതമായിരിക്കും നമുക്ക് ഉണ്ടാവാം. അപ്പൊ ചില സമയത്ത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ അറിയാം, കാലത്ത് എണീക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സത്വഗുണം എന്ന് പറയാം അല്ലെ, നമ്മളെല്ലാം മൈൻഡും ഒക്കെ ഫ്രഷ് ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ രജോ ഗുണം, നമ്മൾ പല കാര്യങ്ങളും ആക്ടിവിറ്റീസും പല കാര്യങ്ങളും ചെയ്തു വരുമ്പോൾ നമ്മൾ രജോ ഗുണമായി അല്ലെ, നമ്മൾ പബ്ലിക്കായിട്ട് ഡീലിംഗ് വന്ന് പല ഇഷ്യൂസ് വന്ന് നമ്മൾ ഡിസ്കഷൻ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ രജോ ഗുണ നിർമ്മിതമായി. അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ വൈകിട്ട് വരുമ്പോൾ എല്ലാ ടെൻഷനും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് വരുമ്പോൾ ശരിക്കും തമോ ഗുണ ലെവലായി. അതൊരു ദിവസത്തെ കാര്യം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും അത്. അപ്പൊ ആ ജീവിതക്രമത്തെ അപ്പൊ ചിലവരെന്ന് പറഞ്ഞാൽ തമോ ഗുണം, ചില വ്യക്തികളെ കണ്ടാലറിയാം അവര് രാത്രിയായിരിക്കും കാര്യങ്ങൾ കൂടുതൽ ആക്ടിവിറ്റീസ് ചെയ്യാം, മനസ്സിലായി. ശരിക്കും സത്വഗുണ വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് കാലത്തായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ അങ്ങനത്തെ ചെയ്യുമ്പോൾ അവർക്ക് സാത്വിക ഗുണമുള്ളവരാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഇവൻ പറയണത് ഇവൻ ഏറ്റവും കൂടുതൽ മോഡേൺ ഇതില് റിസർച്ച് ചെയ്തിട്ടുള്ളവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ടുള്ള ലൈഫുള്ള വ്യക്തികളെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവര് കാലത്ത്, അതായത് ആ സത്വഗുണ ആ സമയത്ത് ആക്ടിവിറ്റീസ്, അവരെ കാര്യങ്ങൾ ഡിസ്കസും കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ സത്വഗുണത്തിന് ഭൗതികമായിട്ടുള്ള ഒരു ഗുണം കൂടി ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ സത്ത്, രജസ്, തമോ, അപ്പൊ ഇത് 3ഉം കൂടെ മിക്സ് ആയതായിരിക്കും നമ്മുടെ ലൈഫ്. പക്ഷെ അതിൽ നിന്നും പതുക്കെ നമ്മള് തമോ രജോ സത്വഗുണിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമോ ഗുണബാധികൾക്കും രജോ ഗുണബാധികൾക്കും ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അവരെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതാണ് ഈ ലോകം, ഇതാണ് ഭൗതിക ലോകം, ഇതാണ് സുഖം എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അവർക്ക് ഏറ്റവും അതിന് പറഞ്ഞത് അവരെയാണ് നമ്മൾ ഉദ്ധരിക്കേണ്ടത്. അപ്പൊ അവരുദ്ധരിക്കുന്നതോട് കൂടിയാണ് അവർ സാത്വിക ഗുണത്തിൽ വരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിലുള്ളവരായിരിക്കും. അപ്പൊ അതിൽ നിന്ന് പതുക്കെ ഉദ്ധരിച്ചു വരുന്നുണ്ട്. അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ് കൃഷ്ണാവബോധം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ ഭക്തിമാർഗമാണ്. ഭക്തിമാർഗത്തിൽ ആകെ നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണനെ ആരാധിക്കുക എന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാരണം. നമുക്ക് ആ ജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളും പരമാത്മാവും, അതായത് ജീവാത്മാവും പരമാത്മാവും ഉണ്ടെന്ന്, പരമാത്മാവാണ് അൾട്ടിമേറ്റ് എന്ന് പറയുമ്പോൾ അത് നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ പതുക്കെ നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യും. ഭഗവാന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോ നമ്മൾ അതിലേക്ക് വരും. അത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഭക്തിയിലെ തന്നെ പല മാർഗങ്ങളുണ്ട്. അതില് ഫസ്റ്റ് പറഞ്ഞ സാധന ഭക്തി, അതേപോലെ തന്നെ പരമാനന്ദം, അതേപോലെ തന്നെ പ്രേമഭക്തി. അപ്പൊ ഈ സാധന ഭക്തി തന്നെ 2 സെക്ഷൻസ് ഉണ്ട്. 2 സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധന ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒരു ഗുരുനാഥൻ നമുക്ക് പറഞ്ഞു തരുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ അറിവുള്ള ഒരു വ്യക്തി പറഞ്ഞു തരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ സാധനകൾ ചെയ്തിന് നമ്മ ഭക്തിയിലേക്ക് ഉയരുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഭക്തി ഉള്ളത് കാരണം കൊണ്ടാണ് നമുക്ക് ഉയരാൻ പറ്റുന്നത്. ഒരു ചെറിയ കുട്ടീനെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ പിടിച്ചു നടത്തുന്ന പോലെ, കുട്ടിക്ക് നടക്കാനുള്ള കഴിവ് ആ കുട്ടിയുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മൾ പിടിച്ചു നടക്കുന്ന പോലെ
പോലെയാണ് സാധന ഭക്തി വരുന്നത്. ഞാൻ പറഞ്ഞ അതിന്റെ ജസ്റ്റ് ഒരു ഇത് പറഞ്ഞതാണ് സാധന ഭക്തി. അതേപോലെ തന്നെ നെക്സ്റ്റ് ലെവലാണ് സാധന ഭക്തി. പക്ഷെ ആ കുട്ടിക്ക് കുറെ നാൾ നടന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ ആട്ടുകുട്ടിക്ക് ഒറ്റയ്ക്ക് നടക്കാനുള്ള ഒരു ആഗ്രഹം ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അതിന് ശരി നൈസർഗ ഭക്തി എന്ന് പറയുന്നത് അതെന്റെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നടക്കും. ചില കുട്ടികൾക്ക് അത് നേരെ ഉണ്ടാവും, മനസ്സിലായി. അപ്പൊ നൈസർഗമായിട്ടുള്ള അപ്പൊ ഇങ്ങനെ ഭക്തിയുടെ പല തരങ്ങളുണ്ട്. പരമാനത്തി അതിൽ തന്നെ പരമാനത്തിൽ തന്നെ 2-3 സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പ്രേമഭക്തിയിൽ തന്നെ ഒരു 6 സെക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കിയ വ്യക്തികളാണ് ശരിക്കും ഋഷീശ്വരന്മാര്. അവരിങ്ങനെ ഒരേ ലെവലിൽ നടന്ന് ലാസ്റ്റ് ബ്രഹ്മലോകം എത്തിയാലും അവിടുന്ന് പിന്നെ അവിടെ പിന്നെയും അവർ ഉയരും. അതാണ് ഈ ഭഗവാൻ ഈ ശ്ലോകത്തിൽ. അപ്പൊ അതെങ്ങനെയാണെന്നും അതെന്താണെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാഗതാഃ സർഗേ അഭിനോപജായന്തേ പ്രളയേന വിദ്യന്തി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേത് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവന് സൃഷ്ടികാലത്ത് ജനിക്കുമില്ല, പ്രളയകാലത്ത് ആകുല ചിന്തയനുമാകുമില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ പറഞ്ഞത് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാണ്. അപ്പൊ ഭഗവാൻ ഒരു അതീന്ദ്രിയ ആനന്ദം എപ്പോഴും ഭഗവാന്റെ കയ്യിലുണ്ട്. ആ ആനന്ദം അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രജസ് തമസ് സത്വ ഗുണങ്ങളിലെ നമ്മള് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അതായത് ഭഗവാന് തുല്യമായി തീരുന്ന പറയണം. ഭഗവാന് തുല്യമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ആനന്ദിക്കുന്ന ആ ആത്മീയ ആനന്ദം നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ആ ഗുണം നമുക്ക് ലഭിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഗുണത്തിനെ പറ്റുന്ന ഗുണത്തിന്റെ അംശമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ആത്മീയ ആനന്ദം അത് എൻ്റെ തുല്യമായി നിങ്ങൾക്ക് ലഭിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണശേഷം നമുക്ക് നമ്മളെ ശരീരമില്ലാത്തത് കൊണ്ട് നമുക്കൊരു സ്വരൂപമില്ല എന്നാണ് ചിന്താഗതി. പക്ഷെ നമ്മളെ മരണശേഷവും നമുക്കൊരു സ്വരൂപമുണ്ടെന്ന് ആ സ്വരൂപിന് നമുക്കിപ്പം അതായത് നമ്മൾ ശരിക്കും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മളൊരു ഡ്രസ്സ് ഇടുന്ന പോലെ ആ ഡ്രസ്സ് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ഒരു സ്വരൂപമില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ആത്മീയ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമുക്ക് ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മൊരു ഡ്രസ്സ് അത് ശരീരം ലഭിക്കുകയും അത് കഴിഞ്ഞ് നമ്മൾ കുറെ ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോൾ ഡ്രസ്സ് ഊരിപ്പോണം. പക്ഷെ നമുക്കൊരു സ്വരൂപമുണ്ട്. ആ സ്വരൂപത്തിനനുസരിച്ച് നമുക്ക് ആത്മീയ ലോകത്തിലും വൈവിധ്യമായിട്ടുള്ള കാര്യകർമ്മങ്ങളുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചില സമയത്ത് നമ്മളെ ആത്മീയ രൂപത്തിൽ പറയുമ്പോ ഭഗവാന്റെ ചിലപ്പോ ഒരു മൈൽപ്പീലി ആയിരിക്കാം, ചിലപ്പോ ആത്മീയ ലോകത്തിലുള്ള ഭഗവാന്റെ രാധാറാണിയുടെ ദാസിമാരായിട്ടായിരിക്കാം. അങ്ങനെ പല ലെവൽ ആയ സ്വരൂപം നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടാ ചെയ്യുന്നത്. അത് ഭഗവാന് അതായത് ഒരു താമര ഇലയാവാം, അല്ലെങ്കിൽ താമര ആയിരിക്കാം, അല്ലെങ്കിൽ പുഷ്പമായിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ വിശറി ആയിരിക്കാം. എന്ത് സംഭവിക്കുകയാണെങ്കിലും നമുക്ക് ആ സ്വരൂപം വീണ്ടും തിരിച്ചു കിട്ടും. അപ്പൊ ആ ആത്മീയ ആനന്ദം ഞാൻ ആസ്വദിക്കുന്ന ആത്മീയ ആനന്ദം നിൽക്കും ലഭിക്കും എന്ന് പറഞ്ഞു. അതാണ് ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ നിനക്ക് കഴിയും. അപ്പൊ അത്രയും ഗ്യാരണ്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന് തുല്യമായിട്ടുള്ള ഒരു ആനന്ദം അതാണ് ശരിക്കും പറയുന്നത്. നമ്മൾ മുക്തി ഭൗതിക ലോകത്തിൽ നമുക്ക് പുറത്തു പോകുമ്പോൾ നമ്മൾ സാധാരണ മുകുന്ദൻ എന്ന് പറയുന്നത് മുക്തി തരുന്നവൻ മുകുന്ദൻ. ആ മുകുന്ദന്റെ ലോകത്തേക്ക് പോകുമ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞില്ല സായുജ്യം, സാലോക്യം, സാമീപ്യം, സാരൂപ്യം, അങ്ങനെ 4 തരം. 4 കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5ാമത്തെ മുക്തി ഉണ്ട്. 5 മുക്തികളുണ്ട്. 5ാമത്തെ മുക്തിയാണ് ശരിക്കും ഭഗവാനായിട്ട് ഐക്യം എന്ന് പറയുമ്പോ ഭഗവാൻ അനുഭവിക്കുന്ന എല്ലാ സുഖം അല്ലെങ്കിൽ അതീന്ദ്രിയ ഭാവത്തെ നമുക്ക് ലഭിക്കുന്നു, മനസ്സിലായി. ആ അതീന്ദ്രിയ ഭാവവും നമുക്ക് ലഭിക്കും. അതിന് ശരിക്കും ഒറിജിനൽ മുക്തി. അപ്പൊ ആ ഭാവമാണ് ശരിക്കും ഭക്തരാഗ്രഹിക്കുന്നത്. അതായത് ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ ആ അതീന്ദ്രിയ ആസ്വാദനം അത് സ്വയം അനുഭവിക്കാൻ കിട്ടും. അതിന് ശരിക്കും ഒരു പരമാനന്ദം എന്ന് പറയുന്ന ആ ലെവലിലേക്ക് ഉയരും. അപ്പൊ ശരിക്കും ഒരു ഭക്തൻ ഒരിക്കലും മുക്തിയല്ല ആലോചിക്കുന്നത്, അൾട്ടിമേറ്റ് ഭഗവാനായിട്ടുള്ള ഭഗവാന്റെ പോലെ. അതായത് വെച്ചാൽ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനും ഭക്തിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഭഗവാന്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്നവരാണ്. പക്ഷെ ഭക്തനെ ഭഗവാൻ ആകർഷിക്കും. അതിനും രാധാറാണി ശരിക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആരാധിക്കുന്ന വ്യക്തിയാണ്. അതിന് 1000 കാമദേവ
ഭടന്മാരെ അടക്കം അതായത് ആ കാമദേവന്മാര് വന്നു കഴിഞ്ഞാലും അവരേലും മുകളിലായിരിക്കും ഭഗവാൻ കൃഷ്ണൻ. അത്രയും ആകർഷണാണ് ഭഗവാൻ. ആ വ്യക്തിനെ ആകർഷിക്കണാണ് ആര്? രാധാറാണിനെ ആരാകർഷിക്കുന്നത്? നമ്മളെ ഭഗവാൻ ശ്രീകൃഷ്ണ അത്തരം എന്താണ് ആകർഷിക്കുന്നുണ്ട്. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ വരുന്നത്. അതായത് രാധാറാണിയുടെ ഒരു ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാറാണിയുടെ റെപ്രസെന്റേഷൻ. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ. അപ്പൊ ഭഗവാൻ ശരിക്കും അതിന് ഭക്തരുള്ളിലിരിക്കുന്നു പറഞ്ഞത്. ഭക്തന്റെ ശരിക്കും ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞത് രാധാറാണി. അപ്പൊ രാധാറാണിയുടെ കൺട്രോളിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വരുന്നത്. അതിന് പറഞ്ഞ ആ ലെവലിലേക്ക് വരും. അതിന് ഭക്തിയില് ഏറ്റവും ഇത് രാധാറാണിക്ക് കൊടുത്തിട്ടുള്ളതും രാധാറാണിയാണ് ശരിക്കും ആത്മീയം, അതായത് ആത്മീയ ലോകത്തിന്റെ കൺട്രോളർ എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം ആ ലെവലിലേക്കാണ് നമ്മൾ ഉയരുന്നത്. അതിന് മുക്തി ഒന്നും അവർക്ക് ഒരു ഇതില്ല. അവർക്കറിയാം മുക്തി എന്ന് പറഞ്ഞാലും 4-5 ലെവലുണ്ട്. അപ്പൊ ഈ ഭഗവാൻ ആ ലെവലിലേക്ക് പറഞ്ഞു ഈ ജ്ഞാനത്തിൽ കുറച്ച് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ഋഷിമാരുടെ ആ ജ്ഞാനത്തിലേക്ക് ഉയർന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ അതീന്ദ്രിയ സന്തോഷം ലഭിക്കുന്നു. അതിന് പറയാം നമ്മളെ ബാക്കിയുള്ള സത്വഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായില്ല നമ്മൾ എത്ര താഴ്ത്തണെന്ന്. രജോ ഗുണം എന്ന് പറഞ്ഞായിരിക്കും അവരെ ഒരു വീട് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ചെറിയൊരു സന്തോഷം കിട്ടായിരിക്കും. അത് കഴിഞ്ഞു മനസ്സിലായി. പക്ഷെ അത് ശാശ്വതമല്ല. അതിന് ഭഗവാനെ സച്ചിദാനന്ദം എന്ന് പറഞ്ഞു. സത്ത് എപ്പോഴും നിലനിൽക്കുന്നത് ചിത്ത്, അത്ര ജ്ഞാനവാനായിട്ടുള്ളത് ആനന്ദം. ആ 3 രൂപം കൂടെ ഉള്ളത് ഭഗവാന്റെ കയ്യിലാണ്. അത് ലഭിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷീശ്വരന്മാരെ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അതിനാണ് ഈ 3 ഗുണങ്ങളെ നമ്മള് കടക്കണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹത് യോനിരഹം ബീജപ്രദപിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവവർഗങ്ങളെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദമായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം. അപ്പൊ ഇതിൽ ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയും ആത്മീയവും തമ്മിലുള്ള കണക്ഷനാണ് ശരിക്കും ഒരു ജീവാത്മാവ്, അല്ലെ? നമുക്കറിയാം ഒരു പ്രകൃതി, അതിന് സൗകര്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടാവണം, അതിലൊരു ബീജം ഉണ്ടായിരിക്കണം, അല്ലെ? എന്നാലേ അത് ഒരു ജീവവർഗമായിട്ട് മാറുള്ളൂ, ഒരു ജീവാത്മാവായിട്ട് മാറുള്ളൂ. അതാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. ജീവിതവർഗങ്ങളിലെ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനായിട്ട് അവസരം ഞാനാണ് നൽകിയത്. അവയുടെ ജീവപ്രധാനമായ പിതാവും ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും വേറെ രീതി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ 3 ശക്തികൾ ഉണ്ടെന്ന് ഞാൻ പറയും. 3 ശക്തികളില് ഒന്നിന് ഭഗവാന്റെ ബഹിരംഗ ശക്തി, പിന്നെ ഒന്നിന് ആന്തരിക ശക്തി, ഒന്നിന് തടസ്സ ശക്തി. അപ്പൊ ഈ ബഹിരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ആന്തരിക ശക്തിയുടെയും ഇടയിലാണ് തടസ്സ ശക്തി വരുന്നത്. അതിന് ശരിക്കും ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ജീവാത്മാക്കളാണ് ശരിക്കും ഓരോ ജീവജാലങ്ങളിൽ കുടികൊള്ളുന്നത്. അപ്പൊ ഈ സംഭവിക്കാൻ തന്നെ ജീവജാലങ്ങൾക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആത്മീയ ലോകത്തിലേക്കും പോവാം, ഭൗതിക ലോകത്തിലേക്കും പോവാം. ഇപ്പൊ അവര് ഭൗതിക ലോകത്തിലാണ്. ഭൗതിക ലോകത്തിൽ നിന്ന് വേണമെങ്കിൽ അവർക്ക് ഒരു അവസരം ഉണ്ട് ആത്മീയ ലോകത്തിലേക്കും കടക്കാൻ. ആ അവസരം ഭഗവാൻ പറയുന്നത് അത് ഉപയോഗപ്പെടുത്തിയാലോ അതിന്റെ സന്തോഷം ആ പരമാനന്ദത്തിലേക്ക്. അതുകൊണ്ട് ആയ ജീവസത്തയ്ക്ക് ഒരു സ്വരൂപമുണ്ടെന്ന് പറയുന്നത്. ആ സ്വരൂപമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ സ്വരൂപത്തിന് എപ്പോഴും സന്തോഷം, ആ പരമാനന്ദം ലഭിക്കുക എന്ന് പറയുമ്പോ അതിന്റെ ഡ്യൂട്ടി അത് ചെയ്യുമ്പോഴാണ്. അതായത് ഞാൻ സിമ്പിൾ ആയിട്ട് വേറൊരു എക്സാമ്പിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിന്റെ ഒരു നെട്ടും ബോൾട്ട് ഉണ്ടെങ്കിൽ ആ നെട്ടും ബോൾട്ട് ഉരുകിപ്പോയി തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ തുരുമ്പ് ക്ലീൻ ചെയ്ത് ആ കാർമില് നമ്മളിന് അതിന്റെ ഡ്യൂട്ടി അത് ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞു പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ അതാണ് കാരണം അതിന്റെ ആത്മീയ സന്തോഷം, ആ ജീവസത്തയുടെ ആത്മീയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്ത് ഭഗവാന്റെ അംശമാണ്. അതാണ് ശരിക്കും ഭഗവാന്റെ അംശം എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ള ഒരു മുക്തി എന്ന് പറഞ്ഞത് ശരിക്കും ഭഗവാൻ മുക്തി എന്ന് പറയുമ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ നെട്ടും ബോൾട്ടും കൊണ്ട് അവിടേക്ക് കൊണ്ടുപോകണ പോലെ മാത്രമേ ഉള്ളൂ. അതിന് മുക്തി എന്ന് പറയുന്നത് അയാ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോവാം. അതിന് ശരിക്കും സായുജ്യം ആദ്യം സായുജ്യാണ്, അതായത് ആയ ബ്രഹ്മജ്യോതിലേക്ക് എത്തുക. സാലോക്യം സാരൂപ്യം സാമീപ്യം പിന്നെ ഐക്യപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിന് അപ്പൊ അതിന് പറഞ്ഞത് എല്ലാ ജീവജാലങ്ങൾക്കൂടെയും ജീവപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ്.
അപ്പൊ നമുക്കറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൃഷ്ടി നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയും ഒരു ആത്മീയ ശക്തിയും കൂടി ഉണ്ടാവണം. അപ്പോഴോ അവിടെ ഒരു ഇതുണ്ടാവുള്ളൂ. ആ ആത്മീയ ശക്തിയാണ് ഭഗവാൻ. ആത്മീയ ശക്തിയൊന്നും കൂടുമ്പോഴാണ് ശരിക്കും അവിടെ ഒരു സൃഷ്ടി ഉണ്ടാവുന്നതാണ് ഈ ശ്ലോകത്തിൽ കൊടുക്കുന്നത്. അത് ഞാനാണ് ആ സൃഷ്ടിയുടെ കാരണങ്ങളുടെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേഷ്ണ മാതാജി, ഹരേഷ്ണ ഞാൻ വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവെന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികയും ആത്മീയമായുള്ള പ്രകൃതിയുള്ള സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മവർണ്ണ സമന്വഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ഇത് വലിയൊരു അറിവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭൗതികവും ആത്മീയവും എവിടെയുണ്ട് അവിടെ സൃഷ്ടി ഉണ്ടാവും. അപ്പൊ അതിനെ നമുക്ക് അത് ബ്രഹ്മലോകത്ത് പോലും ജീവസത്തകളുണ്ട്. അതുപോലെ തന്നെ ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും പോലും നമുക്ക് ഉണ്ടാകുന്നറിയാം. നമുക്ക് വെള്ളത്തിന്റെ ഇപ്പൊ പറഞ്ഞ ഏറ്റവും ഇത്രങ്ങാണ്ട് ലെവല് അണ്ടർഗ്രൗണ്ടിലുള്ളതും അവിടെ ജീവിക്കാൻ പറ്റും. മനുഷ്യർക്ക് അവിടെ പോകാൻ പറ്റില്ല. അത് മർദ്ദമൊക്കെ ഉള്ള കാരണം കൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ആ മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയുന്ന ജീവജാലങ്ങൾ ഇപ്പൊ സയൻസ് അടക്കം കണ്ടുപിടിച്ചിട്ടുള്ള അത്രയും താഴ്ചയായാലും ആ ജീവിവർഗങ്ങൾക്ക് ജീവിക്കാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ അവര് സ്വയം പ്രകാശമൊക്കെ ഉത്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഭൗതിക ലെവലിൽ തന്നെ ഇതിൽ പറയുമ്പോൾ അഗ്നിയിൽ പോലും ജീവിക്കാൻ കഴിവുള്ള അത് നമ്മളെ ടെക്നോളജി അത്രയും വളർന്നിട്ടില്ല. അത് പഠിക്കുമ്പോ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ യോഗി ശക്തിയിൽ ഒരു യോഗിക്ക് 8 യോഗി ശക്തികൾ നേടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു യോഗി ശക്തിയാണ് വളരെ കല്ലിന്റെ ഉള്ളിൽ അത്ര വളരെ ചെറുതായിട്ട് പോവാ, പറക്കാനുള്ള കഴിവുണ്ടാവുക, അങ്ങനെ 8 എണ്ണം ഉണ്ട്. അപ്പൊ ആ 8 എണ്ണം കുറെ ഭൗതിക കൊണ്ട് അതൊക്കെ പറയില്ല. പറക്കാനുള്ള കഴിവ് പ്ലെയിൻ ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നടക്കും. മനസ്സിലായി? അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ആ ലെവലിലേക്ക് വരാൻ പറ്റും. അപ്പൊ അവിടെ ആ യോഗിയുടെ അത്തരം വർക്ക് ചെയ്തിട്ട് ആ ഗുണം ആ യോഗിക്ക് കിട്ടുന്നില്ല. കാരണം അത് ഭൗതികമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ ഇതിൽ അഗ്നിയിലുള്ളിൽ ജീവൻ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു വിചാരിക്കുക. ഇപ്പൊ ഭൂമിക്കുള്ളിൽ വെള്ളത്തിലും ഏറ്റവും താഴ്ന്നുള്ള ആദ്യം അതിനനുസരിച്ചുള്ള സയൻസ് പറഞ്ഞെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല. ഇത്തരം മർദ്ദത്തിൽ എങ്ങനെ ജീവിക്കും ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ അതിന് പറഞ്ഞ മർദ്ദം താങ്ങാനുള്ള കഴിവുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ആയിരിക്കും ഇനിയും ഒരേ ജീവവർഗങ്ങളെയും കണ്ടുപിടിക്കാൻ പോണത്. അപ്പൊ അതെല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞാലും അത് സന്തോഷമല്ല എന്ന് ഭാഗം പറയുന്നത്. അത് ഇതിലുള്ള കാര്യങ്ങള് ഉള്ളതാണ്. അതിനെ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിനൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഭൗതിക പ്രകൃതിയും അതുപോലെ തന്നെ ആത്മീയവും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജീവസത്തുകൾ ഉണ്ടാവും. അതിനൊരു സംശയമില്ല. അതിന് വെള്ളമോ ജലോ അഗ്നിയോ അങ്ങനത്തെ ഉള്ള അഗ്നിയും വെള്ളവും ഒക്കെ എന്താ ഭൗതിക പ്രകൃതിയാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയായിട്ട് ആത്മീയം ചേർന്ന് കഴിഞ്ഞാൽ ആത്മീയ പ്രകൃതി ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ജീവസത്ത് ഉണ്ടായിരിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിന്റെ ഒരു ഉദാഹരണം പല ജീവജാലങ്ങളും പല ലോകത്തിലും പല ജീവജാലങ്ങളായിട്ടൊക്കെ മാറുന്നതിന്റെ ഒരു ഫോട്ടോഗ്രാഫാണ്. 5 സത്വം രജസ്തമായിതി ഗുണാ പ്രകൃതി സംഭവാഃ നിബന്ധന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്ത്, രജസ്, തമസ്. ശാശ്വതമായ ജീവാത്മാനെ പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഗുണങ്ങളാൽ ബന്ധനാകുന്നു. അപ്പൊ നമ്മൾ പറയില്ലേ, നമ്മള് ശരിക്കും പറയുമ്പോ നമ്മള് ജനനത്തോടുകൂടി, കാരണം നമ്മളെ കടലിലേക്ക് എടുത്ത് എറിയണ പോലെ തന്നെയാണ്. അത് കാരണം മഹാഭാവ അർജുന ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്ത്, രജസ്, തമസ്. അപ്പൊ ആ 3 ഗുണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ 3 ഗുണങ്ങൾ പ്രകൃതി. അപ്പൊ ആ ഭൗതിക പ്രകൃതിയിലേക്കാണ് ആ ജീവൻ വരുന്നത്. അപ്പൊ ആ ജീവൻ വരുമ്പോൾ എന്തായി ഓട്ടോമാറ്റിക്കായിട്ട് അതിനായിട്ട് ബന്ധസ്ഥനായി എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ കടലിൽ ചെന്ന് വീണ പോലെ, കടലിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്ഷൻ ഇല്ല. അത് കടലിന്റെ ഒരു പ്രത്യേകതയാണ്. കടലിൽ തന്നെ വെള്ളം ഉണ്ടാവും, വേറെ ഫിഷും ഉണ്ടാവും, അതുപോലെ തന്നെ വലിയ ജീവജാലങ്ങൾ ഉണ്ടാവും. അതൊക്കെ അതിന്റെ പാർട്ടാണ്. നമ്മൾ ചെന്ന് അതിൽ വീഴാണ്. അതിന് ജീവാത്മാവിന്റെ പ്രശ്നം. ജീവാത്മാവ് ചെന്ന് ഭൗതിക ലോകത്തിൽ ചെന്ന് വീഴ. ആ ഭൗതിക ലോകത്തിൽ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ജനനം എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഭൗതിക ലോകത്തിന് ഈ 3 ബേസിക് ആയിട്ട് ആയ ഗുണങ്ങളെ 3ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന സത്ത്, രജസ്, തമസം. ഈ 3 ഗുണങ്ങൾ എന്തായാലും ആ ജീവാത്മാവിനെ ബാധിക്കും. ആ ജീവാത്മാവിനെ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ
ജന്മജന്മാന്തരമായിട്ടുള്ള കണക്ഷൻ ഉണ്ട്. ഇപ്പോഴത്തെ പാപകർമ്മങ്ങളുണ്ട്. ഞാൻ ആദ്യ ക്ലാസ്സിൽ പറഞ്ഞിരുന്നില്ല, പാപകർമ്മങ്ങൾ തന്നെ പല ഡിവൈഡേഷൻ ഉണ്ട്. നമ്മൾ ഒരു പാപം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്ത് കഴിഞ്ഞാലും ചില വ്യക്തികൾ നമ്മൾ പറയാം അവര് കുറെ അധർമ്മം ചെയ്യുന്നുണ്ടാവും, പക്ഷെ അവർക്കൊരു പ്രശ്നം കാണൂല. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. അവർക്ക് ഈ പ്രശ്നമായ പാപകർമ്മങ്ങൾ അവര് പറയില്ല, അത് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞു. അതിനനുസരിച്ചൊരു ഇത് ആൾക്ക് കിട്ടണം. അപ്പൊ ചിലപ്പോ ഈ ജന്മത്തിൽ കിട്ടണമെന്നില്ല, ചിലപ്പോ ഈ ജന്മത്തിന് ലഭിക്കാം. അപ്പൊ അതിന് അങ്കുരാവസ്ഥ എന്നൊക്കെ അതിന് പറയും. അതായത് പെട്ടെന്ന് അത് പാപകർമ്മങ്ങള് അതിന്റെ ലെവലിലേക്ക് വളർന്നിട്ടില്ല. ആ വ്യക്തിക്ക് കൊടുക്കേണ്ട രീതിയിൽ ആ പാപകർമ്മങ്ങൾ വരാത്ത കാരണം കൊണ്ടായിരിക്കും അത് ആൾക്ക് അനുഭവിക്കാത്തത്. അതേപോലെ തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അയാള് കഴിഞ്ഞ ജന്മത്തിലും അതിന്റെ മുന്നേ ജന്മത്തിലും അനുഭവിച്ച കുറെ കർമ്മങ്ങൾ തീരാനുണ്ടായിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള ഈ ജന്മത്തില് അയാൾക്ക് അയാളുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അനുഭവിക്കുന്നുണ്ടാവും. പെട്ടെന്നായിരിക്കും ചില സമയത്ത് ചില വ്യക്തികളെ കണ്ടാൽ അറിയാം, പെട്ടെന്നായിരിക്കും അവര് ഭൗതികമായിട്ട് തന്നെ ചിലപ്പോൾ വളരെയധികം മുന്നേറുന്നത്, ഈവൻ ആത്മീയമായിട്ടായിട്ട് മുന്നേറുന്നത് കാണാം. അപ്പൊ അത് അതിനായിട്ട് കണക്ഷൻ. പക്ഷെ എന്നിരുന്നാലും ഇവരെന്താ സത്ത് രജസ് തമസ് എന്ന ഗുണങ്ങളിൽ ചെന്ന് പെടും. അപ്പൊ നല്ല വ്യക്തികൾ എന്തെയും ഓട്ടോമാറ്റിക് ആയിട്ട് ചില സമയത്ത് സത്ത് ഗുണത്തിലായിരിക്കും കൂടുതൽ അവർക്ക് പ്രഭാവത ഉണ്ടാവുക. കാരണം ചിലപ്പോൾ അവർ തമോ ഗുണത്തിലായിരിക്കും ജനിച്ചതാണെങ്കിൽ കൂടിയും ചിലപ്പോ ഒക്കെ മുൻജന്മ സുഹൃത്തം കൊണ്ട് അവർ സത്വഗുണത്തിലേക്കായിരിക്കും കൂടുതൽ പ്രഭാവിതമായി തീരാം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പക്ഷേ എന്ത് തന്നെ ആയാലും ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞത് ഈ 3 ഗുണങ്ങളാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശഗമനാമയം സുഖസംഘേന ബന്ധനാദി ജ്ഞാനസംഘേന ചാനക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതില് പറയണേ, ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ സുഖത്തിൽ ജ്ഞാനത്തെല്ലാം ബന്ധരാക്കപ്പെടും. അപ്പൊ ഇവിടെ പറഞ്ഞത് നമ്മൾ പറഞ്ഞില്ല, നമുക്ക് ഇപ്പൊ 3 ഗുണത്തിൽ ഏറ്റവും നല്ലത് സത്വഗുണാണ്. ധർമ്മിഷ്ഠരാണ്, വിജ്ഞാനി ആയിരിക്കും, ഭൗതികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാവും. അവര് മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ അവര് വളരെ ബെറ്റർ ആയിരിക്കും, സമൂഹത്തിൽ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അവർക്ക് എല്ലാ കഴിവുകളും ഉണ്ട്. അവര് സത്വഗുണം, അവർക്ക് അറിയാം എല്ലാ കാര്യങ്ങളും, ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ അവർക്ക് നല്ല നോളജ് ഉണ്ട്. പക്ഷെ അവരെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സത്വഗുണത്തിന്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് അതിന് നമ്മള് ഭക്തർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗുണത്തിലേക്ക് ഉയരണം, അല്ലെങ്കിൽ വിശുദ്ധ ഗുണത്തിലാണ് ശരിക്കും ഭക്തർ എന്ന് പറയാൻ കാരണം നമ്മളെ ലെവലിൽ നമുക്ക് സത്വഗുണം വരെ അറിയുള്ളൂ. പക്ഷെ സത്വഗുണത്തിന് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ സുഖത്തിലും ഈ ജ്ഞാനത്തിലും എന്ത് ചെയ്യും, അവർ ബന്ധരാക്കപ്പെടുന്നതാണ് പറഞ്ഞു. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അതിൽ കുടുങ്ങി കിടക്കുന്ന കാരണം കൊണ്ട് അവർക്ക് മുന്നിലേക്ക് വളർച്ച ഉണ്ടാവില്ല. നമുക്ക് പറയില്ല കംഫർട്ട് സോൺ എന്ന് പറയും. അതായത് നമുക്ക് ഒരു ലൈഫിൽ ഒരു സെറ്റിൽമെന്റ് നമുക്ക് ഒരു പ്രോബ്ലം ഇല്ലാന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കടക്കില്ല എന്ന് പറഞ്ഞവരാണ് ഇവര് ഈ ലോകത്തിൽ തന്നെ ഈ ഒരു സുഖത്തിൽ ഇവര് നിൽക്കും. അപ്പൊ അവർക്ക് ഉയർച്ച ഉണ്ടാവില്ല. അത് തന്നെ സത്വഗുണത്തിന്റെ മൈനസ് എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലേക്ക് ഉയരാൻ തന്നെ തമോ രജോ ഗുണക്ക് വളരെ പ്രയത്നിക്കണം. പക്ഷെ അവിടെ വന്നാൽ തന്നെ ചിലപ്പോൾ അവര് സ്റ്റക്ക് ഓൺ ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കംഫർട്ട് സോണിൽ അവർ നിൽക്കും. അപ്പൊ എന്താണ്, ഞാനാണ് മറ്റുള്ളവരിക്കലും എനിക്ക് സുഖം ഉണ്ടല്ലോ, അവർ കമ്പാരിസൺ നടക്കും. അപ്പൊ അവിടെ ചെറുതായിട്ട് നമുക്കൊരു അഹങ്കാരം വരുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ അതിൽ വീണ്ടും ബദ്ധരാക്കപ്പെടുന്ന ഇതിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിബന്ധനാദി കൗന്ദേയ കർമ്മസംഘേന ദേഹിനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അതേപോലെ തന്നെ അല്ലേ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധികത്തിൽ നിന്നുള്ളവാകുന്ന രജോ ഗുണം ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ബലോദിഷ്ട കർമ്മങ്ങളാൽ കുടുക്കിയിടുന്നു. അപ്പൊ ഇനി അടുത്തത് ഫസ്റ്റ് പറഞ്ഞത് സാത്വിക ഗുണാണ്. ഇനി രജോ ഗുണത്തെ പറ്റി ഭഗവാൻ പറയുന്നത്, രജോ ഗുണമുള്ള ആൾക്കാരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വളരെ വളരെ അധികമായിരിക്കും, അവർ തൃഷ്ണാധികത്വമായിരിക്കും, വളരെ ആഗ്രഹം വളരെ കൂടുതലായിരിക്കും. കാരണം ഞാൻ പറയും ഭൗതിക ലോകം ശരിക്കും ഇപ്പൊ നമുക്ക് നോക്കിയാലേ അറിയാം, ഭൗതിക ലോകം ശരിക്കും രജോ ഗുണത്തിലാണ് ജീവിക്കുന്നത്. കാരണം നമുക്കറിയാം എല്ലാ വീടുകളും വണ്ടികളും എല്ലാ സെക്ഷൻസും നോക്കിക്കഴിഞ്ഞാൽ
അവരിങ്ങനെ ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും അല്ലെ. ഇപ്പൊ നമ്മള് സാധാരണ ചുറ്റുപാടും എല്ലാവരും ശ്രദ്ധിച്ചാലറിയാം, ശരിക്കും ഈ ജീവൻ ചലിപ്പിക്കുന്നത് തന്നെ ഈ ആഗ്രഹമാണ് അല്ലെ. അതിനിപ്പോ ഇതിലൊരു ഒരു ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതം തന്നെയാണ് പറഞ്ഞത്. കാരണം അവിടെ നിന്നാണ് പിന്നെ ആഗ്രഹങ്ങളെ ഒരു ലിമിറ്റ്ലെസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ രജോ ഗുണത്തിലാണ് വൈവാഹിക ജീവിതം എന്ന് പറഞ്ഞത്. അത് മര്യാദ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആഗ്രഹത്തിന്റെ ഒരു എൻഡ്ലെസ് ആയിരിക്കും എന്നാ പറയുന്നത്. അതാണ് രജോ ഗുണം. അതാണ് പറഞ്ഞത് നമ്മളെ ലോകം രജോ ഗുണ നിർമ്മിതമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും കൂടുതലുള്ളത് രജോ ഗുണമുള്ള ആൾക്കാരായിരിക്കും. കാരണം നോളജ് എത്തി ആ ലെവലിലെത്തുള്ളൂ, സത്വഗുണത്തിലെത്തുള്ളൂ. താഴ്ന്ന ലെവലിലുള്ളവർക്ക് അവർക്ക് കഴിവുണ്ടെങ്കിലും അവരൊന്നും ചെയ്യില്ല. അവര് താഴത്തെ പിന്നെ അവർ ലഹരി പദാർത്ഥങ്ങളും ക്രിമിനൽസും ആ ലെവലിലേക്ക് അവര് വീണ്ടും വീണ്ടും താഴ്ന്നു പോയി ലാസ്റ്റ് അവര് പറഞ്ഞത് അവരെ അടുത്ത ജന്മം മൃഗയോനികളിലായിരിക്കും എന്ന് പറയുന്നത്. അത്രയും താഴ്ന്ന ലെവലിലേക്ക് പോകും. കാരണം മനുഷ്യ ജന്മത്തില് ശരിക്കും നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തണം എന്നാണ്. പക്ഷെ ഇവര് അത്ര ലെവലിൽ താഴ്ന്നു പോകുമ്പോൾ അവര് തീർച്ചയായിട്ടും അവര് തമോ ഗുണത്തിലുള്ളവര് ലാസ്റ്റ് ലെവലിലേക്ക് പോകും. അപ്പൊ ഇതിന്റെ ഒക്കെ കാരണം പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞത് വൈവാഹിക ജീവിതമാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കുറെ ഡ്യൂട്ടീസ് ഉണ്ട്. അതിന് നമുക്ക് 4 ആശ്രമങ്ങൾ സൃഷ്ടിച്ചു തന്നിട്ടുള്ളത്. ചതുരാശ്രമങ്ങൾ ഉണ്ടല്ല, ബ്രാഹ്മണ്യം, ഗൃഹസ്ഥ്യം, അതുപോലെ വാനപ്രസ്ഥം, സന്യാസം. ഈ ആശ്രമങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആഗ്രഹങ്ങളും നമ്മൾ പൂർത്തീകരിക്കുക, അതോടുകൂടി നമ്മളെ സന്യാസം ആ ലെവലിലേക്ക് നമ്മൾ ഉയരാന്നാണ് ചെയ്യണത്. അപ്പൊ ഇതിൽ വരുന്ന രജോ ഗുണം വരുന്നത്, രജോ ഗുണത്തിലുള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത് അവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും, ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. ഇതൊരിക്കലും നല്ലല്ല. അതാണ് രജോ ഗുണ വ്യക്തികളെ. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചില വ്യക്തികളെ നോക്കിക്കഴിഞ്ഞാല് സംസാരിക്കുന്നതോടുകൂടി നമുക്ക് ഈ 3 ഗുണത്തിൽ ഏത് ഗുണമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നു കഴിഞ്ഞു. കാരണം ഒരു സൈക്കോളജി തന്നെയാണ് അത്. കാരണം സത്വഗുണമുള്ള ആൾക്കാരെ കാണുമ്പോഴും അതുപോലെ തന്നെ രജോ ഗുണമുള്ള ആൾക്കാരെ കാണുമ്പോഴും തമോ ഗുണമുള്ള ആൾക്കാരെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ തമോ ഗുണത്തിന്റെ ആൾക്കാരോട് കൂടിക്കഴിഞ്ഞാല് നമ്മളെ ക്യാരക്ടർ അതിനനുസരിച്ച് ചേഞ്ച് ആവും. രജോ ഗുണത്തിൽ കൂടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചേഞ്ച് ആവും. സത്വഗുണത്തിൽ കൂടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചേഞ്ച് ആവും. അപ്പൊ നമ്മള് ഏത് വ്യക്തികളെ കൂടെ ഉണ്ട് എന്നുള്ള സൈക്കോളജിക്കലായിട്ടുള്ളതും ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സമസ്തജ്ഞാനം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബന്ധനാദി ഭാരത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതപുത്ര ജ്ഞാനജന്യമായ തമോ ഗുണങ്ങളാട്ടെ സർവ്വ ശരീരങ്ങളെ വ്യാമോഹിക്കപ്പെടുന്നതാണ്. ഈ ഗുണദോഷത്തിന്റെ ഫലങ്ങൾ പ്രമാദം, അലസ, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ അത് തമോ ഗുണത്തിന്റെ ഒരു ഡീറ്റെയിൽ ആണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ തമോ ഗുണം എന്താണ് പറഞ്ഞത്? 3 ഗുണങ്ങളുണ്ട്. ആ 3 ഗുണത്തിൽ ലാസ്റ്റ് വരുന്നത് തമോ ഗുണം. അപ്പൊ തമോ ഗുണം എന്താണെന്ന് പറഞ്ഞിട്ട്, അപ്പൊ തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് കഴിഞ്ഞാൽ പ്രമാദ, അലസ, നിദ്ര. ഇവരെന്ന് പറഞ്ഞാൽ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം നെഗറ്റീവ് കാര്യങ്ങൾ ഇപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫി കാണുന്ന വെച്ച് കഴിഞ്ഞാല് ഇതിലൊരു ഇൻഡയറക്റ്റ് മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഏത് ജീവിനാണ് കൊല്ലുന്നത് ആ ജീവിയായിട്ട് നമ്മൾ ജനിക്കും. ഇപ്പൊ ഇതിൽ കണ്ട ഒരു തല, ആളെ തലയാണ് ശരിക്കും പശുവിന്റെ തല വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പറയുന്നത്. അതായത് ഏത് ജീവികളെയാണ് നമ്മൾ കൊല്ലുന്നത് ആ ജീവിയായിട്ട് നമ്മൾ ജനിക്കുമെന്ന് പറയുന്നത്. അത് തന്നെ പണ്ടേ തൊട്ട് നമ്മള് പൂർവികര് പറഞ്ഞു തരുന്ന ഒന്നിനും കൊല്ലരുത് അങ്ങനത്തെ കാര്യങ്ങൾ. ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു മെസ്സേജ് ആണ്. ഒന്നാമത്തെ അഹിംസ നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യണില്ല. അതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള അഹിംസ എന്ന് പറഞ്ഞാൽ ഗോഹത്യാണ്. ഗോഹത്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്തരം എല്ലാ കാര്യങ്ങളും ആ പാലും കുടിച്ചിട്ട് ആ ഗോഹത്യ ചെയ്യണം. അതാണ് പാപം എന്നാണ്. ശരിക്കും ഗോഹത്യ എന്ന് പറഞ്ഞാൽ ഭഗവാൻ സംരക്ഷിക്കുന്ന വ്യക്തികളിൽ 2 പേരാണ്, ഒന്ന് ബ്രാഹ്മണരും ഒന്ന് ഗോക്കളും. അത്ര ഇമ്പോർട്ടൻസ് ശരിക്കും ഭഗവാൻ നമ്മളെ ഗോഹത്യക്ക്, അതായത് ഗോക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ 84 ലക്ഷം ജീവജാലങ്ങളില് നമുക്ക് അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് മനുഷ്യജന്മം വരുന്നു പറയുന്നുണ്ട്. ആ മനുഷ്യജന്മം വരുമ്പോ നമ്മളെ ലാസ്റ്റ് ജന്മമായിട്ട് വരുന്നത് പശുവായിട്ടെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം ലഭിക്കാന്ന് പറയുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ്
ഇത്രയാണ് ഗോക്കൾക്ക് കൊടുത്തിട്ടുള്ളത് നമ്മളെ ശാസ്ത്രങ്ങളില്. പിന്നെ വേറെ ഒരു ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഏത് ജീവിനാണോ വധിക്കുന്നത് ആ ജീവിയായിട്ട് പുനർജന്മം നമ്മൾ ജനിക്കേണ്ടി വരുന്ന പറഞ്ഞു. അതാണ് ഈ ഫോട്ടോഗ്രാഫിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു ഇൻഡിക്കേഷൻ നമുക്ക് തരുന്നത്. അപ്പൊ ഇവരെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത് അത്ര അജ്ഞതയായിരിക്കും ഇവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. അവർക്ക് മൃഗത്തിന് തുല്യം തന്നെ ആയിരിക്കും പറഞ്ഞു. അത് കാരണം കൊണ്ടാണ് അവര് തീർച്ചയായിട്ടും അടുത്ത ജന്മത്തില് മൃഗയോനികളിൽ ജനിക്കുന്നു പറയുന്നത് സംബന്ധിച്ച്. അപ്പൊ അതിലൊരു ഫോട്ടോഗ്രാഫ്സ് വെക്കുന്നത് ലെവലിലുള്ള തമോ ഗുണ ജീവികളുള്ള രീതികളും വലുതില്ല. ഹരേകൃഷ്ണ. നെക്സ്റ്റ് മന്ദജ്. തത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃതാതു തമഃ പ്രമാദേ സഞ്ജയത്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേകൃഷ്ണ മന്ദജ്. അല്ലേ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്ത് തമോ ഗുണം അജ്ഞാനത്തെ ആവരണം ചെയ്തിരുന്ന തമോ ഗുണമാവട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കും. അപ്പൊ മൂന്ന് ഗുണങ്ങളെ ഒന്നും കൂടി ഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്ന് സുഖം. അതാണ് ഏറ്റവും മുകളിലുള്ള ഈവൻ എന്താണ് ബ്രഹ്മലോകം വരെയുള്ള ദേവന്മാരും അവരായ ആനന്ദത്തിൽ നിൽക്കുന്നതാണ്. ബ്രഹ്മലോകം ആ ലെവലൊക്കെ മുഴുവനും അത് സത്വഗുണമാണ്, സത്വഗുണം. അപ്പൊ അതിലാണ് ബന്ധിക്കപ്പെടുന്നത്. പിന്നെ അത് രജോ ഗുണ കർമ്മങ്ങൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തന്നെ കാണിച്ചിരിക്കുന്ന പോലെ അവര് ഫുള്ള് ഭൗതികമായിട്ടുള്ള എൻജോയ്മെന്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതില് ബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവര് ഭയങ്കര പരിശ്രമികളായിരിക്കും. അതായത് അവര് ആസുരിക ശക്തികളായിരിക്കും കൂടുതലായിരിക്കും ഉണ്ടാവുക. അവര് ഇങ്ങനെ ഒരേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത്ര ആഗ്രഹങ്ങളായിരിക്കും. അപ്പൊ അവര് അതില് തന്നെ ബന്ധപ്പെട്ട് അതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞു വെച്ചാൽ സത്വഗുണമുള്ളവര് ഭൗതിക ലോകത്തിൽ പോകും, ബ്രഹ്മലോകം വരെയുള്ള ലോകത്തിലായിരിക്കും അവരെ ജീവിതം. അല്ലെങ്കിൽ അവര് അടുത്ത ജന്മത്തില് ആ ലെവലിൽ പോകും. രജോ ഗുണമുള്ളവരെന്ന് പറഞ്ഞാൽ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വരുന്നുണ്ട്. മർത്യലോകത്തിൽ തന്നെ വീണ്ടും വരും. ആ മർത്യലോകത്തിൽ തന്നെ അവരെ കാര്യങ്ങൾ വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഏറ്റവും പ്രശ്നമുള്ള തമോ ഗുണത്തിൽ വരുമ്പോ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് ഈ ഉന്മാദം ഗുണം തമോ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നീച ജീവികൾ, അതിന് ലാസ്റ്റ് ആയ മൃഗങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളു ആയ ജീവവർഗത്തിൽ ചെന്ന് അവർ പെടും. അപ്പൊ അതാണ് അവരാ ജ്ഞാനം തന്നെ തമോ ഗുണം കൊണ്ട് ആവരണം ചെയ്തിരിക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലാവണില്ല എന്താണ് കാര്യം എന്ന്. അവര് തീർച്ചയായിട്ടും അവരെന്താ സംഭവിക്കുന്നത്, അവര് അടുത്ത ജന്മത്തിൽ നെക്സ്റ്റ് ജന്മങ്ങളില് അവര് തീർച്ചയായിട്ടും അങ്ങനത്തെ ഉള്ള മൃഗങ്ങൾ അതിനെ താഴത്തെ ലെവല് കാണിച്ചിരിക്കുന്നു. അവരെ ജീവിതം തന്നെ അങ്ങനെയായിരിക്കും. കാരണം ഇപ്പോഴെ തന്നെ അവര് ശ്രദ്ധിച്ചാലായിരിക്കുക അവരെ ജീവിതം കഴിഞ്ഞാൽ മൃഗതുല്യാണ്, മൃഗത്തിന് തുല്യമായിട്ടാണ്. എന്തെങ്കിലും കഴിക്കുക, എവിടെയെങ്കിലും കിടന്നുറങ്ങുക, എന്തെങ്കിലും ചെയ്യുക, അങ്ങനത്തെ ഒരു പ്രവൃത്തി. അവർക്ക് യാതൊരു നിഷ്ഠ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ജീവിതം, അതായത് എപ്പോഴും എണീക്കണമെന്നോ എപ്പോഴും ഉറങ്ങണമെന്നോ എന്ത് ചെയ്യണമെന്നോ അവർക്കും സമൂഹത്തിനും അവരെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല. അങ്ങനത്തെ ലെവലുള്ള ആൾക്കാരാണ് ശരിക്കും തമോ ഗുണം എന്ന് പറയുന്നത്. അതിന് ജ്ഞാനത്തെ ഈ തമോ ഗുണം ബാധിച്ചിരിക്കുന്നവർ. അപ്പൊ ഈ മൂന്ന് ലെവലാണ് സത്വഗുണമുള്ളത് ദേവന്മാരുടെ ലോകത്ത്, രജോ ഗുണമുള്ളവര് വീണ്ടും ഭൂമിയില്, തമോ ഗുണമുള്ളവര് ഏറ്റവും താഴത്തുള്ള നീച ജന്മങ്ങൾ, അത് നീച യോനികളിൽ ചെന്ന് പിറവെടുക്കും. അതേഷ്ണമാതേച്ചി. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തദാ. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണമാതേച്ചി. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്ത് രജസ് രജസ്സുകളെയും ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള ഒരു മത്സരം നിലനിൽക്കുന്നു. അപ്പൊ നമുക്കറിയാം ഇപ്പൊ നമ്മളെ കണ്ടുമുട്ടുന്നതും അല്ലെങ്കിൽ അതിനോട് ആ കണക്ഷൻ ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് സത്വ രജസ് തമോ ഗുണങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു പറയും. അപ്പൊ നല്ലൊരു സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിനെ ഒരു രജോ ഗുണത്തിലെ തമോ ഗുണത്തിലുള്ള വ്യക്തി തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി ഒരു സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോ 99% സത്വഗുണത്തിലുള്ള വ്യക്തിക്ക് അയാൾ തമോ ഗുണത്തിനുള്ള വ്യക്തിനോട് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആളെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. രജോ ഗുണത്തിലേക്കും അതുപോലെ തന്നെ സത്വഗുണത്തിലേക്കും മുന്നേറിക്കൊണ്ടിരിക്കാം. ചിലപ്പോ ഇതേപോലെ തന്നെ വളരെയധികം ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നിരിക്കാം, തമോ ഗുണ പ്രധാനികളായിട്ടുള്ള ഗ്രൂപ്പിൽ ചെന്ന് ഇവനൊരു സത്വ അല്ല രജോ ഗുണം വീണെങ്കിൽ അവരെ ലെവലിലേക്ക് തന്നെ താഴ്ന്നു പോകും. അതായത് ഇപ്പൊ ഒരു ചൂതാട്ട കേന്ദ്രത്തിൽ പോയി ആള് നല്ലൊരു വ്യക്തിയാണെങ്കിൽ കൂടിയും അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽ ചെന്ന് പെട്ട്
കഴിഞ്ഞു കഴിഞ്ഞാൽ ആളും ആ വ്യക്തിയിലേക്ക് താഴ്ന്നപ്പെടാം. അപ്പൊ ഇത് തമ്മിലുള്ള ഒരു മത്സരമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. അതിനാൽ പുരാണങ്ങളിൽ തന്നെ ഒരു ഉദാഹരണം പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാരദ മഹർഷി വാൽമീകിനെ കാണുന്നതും വാൽമീകിനെ ഉയർത്തി ആരെ കടാളനെ ഉയർത്തി ആ സത്വഗുണത്തിലേക്ക് കൊണ്ടുവരുന്നതും. നെഗറ്റീവായിട്ട് പറയണമെന്ന് അജാമളന്റെ കഥയുണ്ട്. അജാമളൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു സാത്വികനായിരുന്നു. പക്ഷെ ആ ഒരു ദുഷിച്ച സ്ത്രീയെ കാണുകയും അതിൽ ആകൃഷ്ടരാവുകയും അങ്ങനെ ജീവിതം മുഴുവൻ നശിച്ച് തമോ ഗുണത്തിലേക്ക് പോണത്. അപ്പൊ ഇത് രണ്ടും ഇങ്ങനെ ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ ചില സമയത്ത് തമോ ഗുണമായിരിക്കും, ചില സമയത്ത് രജോ ഗുണമായിരിക്കും. അത് നമ്മുടെ നിത്യജീവിതത്തിലും നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. ഇതാണ് ഭഗവാൻ പറയുന്നത്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അതിന് നമ്മളെ കൃഷ്ണബോധത്തിൽ പറയുന്നത് നമ്മ പരിശീലനമാണ്, ഭക്തി പരിശീലിക്കണം. അങ്ങനെ ഭക്തി പരിശീലിച്ച് വരുമ്പോഴും നമ്മൾ സത്വഗുണത്തിലേക്ക് പതുക്കെ നമ്മൾ ഉയരുന്നത്. രജോ ഗുണം വർദ്ധിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്യ രജസ് നശിപ്പിക്കാനും സാധിക്കും. അപ്പൊ നമുക്ക് നമുക്ക് ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ വിളിക്കുന്നത് അടക്കം ചില വ്യക്തികള് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ അവിടെ എന്താണ് അപ്പൊ രജോ ഗുണമാണ് വളരുന്നത് അല്ലെ. അപ്പൊ ആ പൈസ കിട്ടണം. അപ്പൊ വീണ്ടും നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതാണ് രജോ ഗുണത്തിന്റെ പ്രശ്നം. അപ്പൊ അവിടെ രജോ ഗുണം വളരും. അപ്പൊ അല്ലാതെ നമ്മുടെ കയ്യിലാണ് നമ്മൾ എന്താ ചെയ്യണതിനനുസരിച്ച് നമുക്ക് അത് ഉയർച്ച വരുന്നതാണ്. ഇതേപോലെ ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരായി മാറാം. അപ്പൊ നമുക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യണം. അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് വെച്ച് ഞാൻ ഇന്നത് ചെയ്യുള്ളൂ എന്നൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് സത്വഗുണത്തിലേക്ക് പോകാൻ കഴിയുന്ന പറയുന്നത്. അതിനേക്കാൾ അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ തത്വത്തിലെത്താം. ഞാൻ പറഞ്ഞു ഭക്തർ എന്ന് പറഞ്ഞത് ശരിക്കും വിശുദ്ധ തത്വമാണ്. അതിന് വാസുദേവാവസ്ഥ എന്ന് പറയും. ഭഗവാന്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചവനാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ആ ലെവലിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും ഭഗവാന് തുല്യമായിട്ട്, ഭഗവാന് തുല്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഗുണങ്ങളോട് തുല്യമായിട്ട്, ഭഗവാന്റെ തുല്യമല്ല ഭഗവാന്റെ ഗുണങ്ങളോട് തുല്യമായിട്ട് ആവാന്ന് പറഞ്ഞു. അതിന് ഒരു കണക്കുണ്ട്, 84% അങ്ങനെ എന്തൊക്കെ ഒരു കണക്കുണ്ട് എന്റെ കാര്യങ്ങൾ പറയുമ്പോൾ. ഇവിടെ ഒരാൾ ഈശ്വരശാസ്ത്രജ്ഞനാകുന്നത് ഒരു മനുഷ്യൻ ഏത് ഗുണത്തിലാണ് സ്വാധീനത എന്ന അയാളുടെ പ്രത്യേക പ്രവർത്തനം എന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഒരു വ്യക്തിയുടെ പ്രവർത്തനം കണ്ടിട്ട് അയാള് സാത്വികനാണോ അല്ലെങ്കിൽ സത്വഗുണത്തിലുള്ള വ്യക്തിയാണോ അല്ലെങ്കിൽ രജോ ഗുണത്തിലുള്ള വ്യക്തിയാണോ അതുപോലെ തന്നെ തമോ ഗുണത്തിലുള്ള വ്യക്തികളാക്കാണ് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് കിട്ടും. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇൻഡയറക്റ്റ് ആയിട്ട് സൈക്കോളജി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനത്തെ ഉള്ള വ്യക്തികളുണ്ട്, ഇവരെ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഇതായിരിക്കും. ഇവൻ ഇനി നെക്സ്റ്റ് അധ്യായത്തില് ദേവാസുര ഭാവങ്ങളുണ്ട്. അതിൽ അസുരന്മാരുടെ സ്വഭാവം ദേവന്മാരുടെ സ്വഭാവം ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു തരത്തില് ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇത് വടംവലിയ അത് അല്ല, അത് വിട്ടാണ് 11. ഹരേ കൃഷ്ണ മാതാജി. നെക്സ്റ്റ്. സർവദോരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഭഗവാൻ വേറെ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാധാരങ്ങൾ, അതായത് മൂക്ക്, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വിക ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികവും ബാഹ്യവുമായ പരിസ്ഥിതിയാണ്. നവതാരങ്ങളിലും പ്രവർത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിന്റെ ഒരു അവസ്ഥ ഭഗവാൻ പറയണം. അപ്പൊ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലുള്ള നവതാരങ്ങളുണ്ട്. ഈ നവതാരങ്ങളില് സാത്വികമായിട്ടുള്ള കാര്യം പ്രകാശിതമാവുന്ന പറയുന്നത്. അതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പൊ കണ്ണുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന വെച്ചാൽ ഒരു വ്യക്തിനെ കണ്ട് അയാൾ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ കണ്ണുകൊണ്ടുള്ള ഉപകാരം പറ്റി. അങ്ങനെ ചെവികൾ നല്ലത് മാത്രം കേൾക്കാം, മനസ്സിലായി. നെഗറ്റീവ് ആയിട്ടുള്ള പലതും നമ്മൾ സൈഡിൽ പറയുന്നുണ്ടെങ്കിലും നമ്മൾ അത് ശ്രദ്ധിക്കാതിരിക്കുക. അതായത് പല നെഗറ്റീവ്സ്, കാരണം നമ്മൾക്ക് ഒരിക്കലും നമ്മൾ പെർഫെക്റ്റ് ആവാൻ പറ്റില്ല. അപ്പൊ മറ്റുള്ളവർ നമ്മൾ നെഗറ്റീവ് പറയുന്നുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് അതിനിപ്പോ ഇന്ന് ഡിസ്കസ് ചെയ്ത് അതുകൊണ്ട് ഒരു കാര്യമില്ല. അതിന് സാത്വികന്റെ ഗുണമാണ് പറഞ്ഞത്. അപ്പൊ സാത്വികൻ ഒരിക്കലും നല്ല കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കുള്ളൂ, മനസ്സിലായി. അതുപോലെ തന്നെ മൂക്കായാലും ഇതായാലും എല്ലാ കാര്യങ്ങളും, അതായത് നമ്മളെ ഭക്ഷണക്രമങ്ങള്
നമ്മൾ ഭക്ഷണക്രമം വെജിറ്റേറിയൻ ആവും, ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ശരീരം ശുദ്ധമാവും. അതാണ്. അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് ഇത് വേണ്ടാത്ത സ്ത്രീ അല്ലെങ്കിൽ പരപുരുഷ സ്ത്രീ അങ്ങനത്തെ കണക്ഷൻസ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ എല്ലാതും കൊണ്ടും പെർഫെക്റ്റ് ആയി വരുന്നതാണ് ശരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിനെയാണ് ശരിക്കും സാത്വികം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ സാത്വിക ഗുണങ്ങൾ വരുന്നതോടുകൂടി നമ്മൾ ഭഗവാന് തുല്യമായിട്ട്, അത് ഭഗവാന് തുല്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാന്ന് പറയുന്നത്. അതാണ് ശരിക്കും സാത്വികന്മാരെ കാണുമ്പോൾ നമ്മൾ പ്രണമിക്കുന്നത്. അവർ ഈക്വൽ ടു ഭഗവാൻ എന്നുള്ള ലെവലിലേക്ക് അവർ ഉയർന്നു കഴിഞ്ഞു. അതാണ് സാത്വികന്മാരെ ലക്ഷണം എന്ന് പറഞ്ഞു. ഇവര് ഇത്രയും 9 കാര്യം കൊണ്ടും അവർ നല്ല കാര്യങ്ങളെ ചെയ്യുള്ളൂ. നല്ലത് നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഇതായിരിക്കും നമുക്ക് വയറ്റിൽ നിന്ന് പോണത് അടക്കണം. അപ്പൊ അത്രയും കാര്യങ്ങളുണ്ട്. അതിൽ നെഗറ്റീവ്സ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മള് ലൈംഗിക ബന്ധമാണെങ്കിൽ തന്നെയും അതിന് ഒരു ഭഗവാന്റെ അതായത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്ക് ഉയർന്നേണ്ട രീതിയിലായിരിക്കും. അപ്പൊ അങ്ങനത്തെ എല്ലാതും കണക്റ്റഡ് ആയിരിക്കും. എല്ലാതും സാത്വികം നമ്മളെ എല്ലാ ഭഗവാന്റെ നമ്മളെ ശരീരവും അതേപോലെ തന്നെ നമ്മളെ ജ്ഞാനേന്ദ്രിയവും പഞ്ചേന്ദ്രിയങ്ങളും ഇതെല്ലാതും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുമ്പോൾ അവരെ ശരിക്കും സാത്വികർ എന്ന് പറയാമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അവരെ എല്ലാ നവതാരങ്ങളും ശരിക്കും സന്തുഷ്ടി പ്രദാനം ചെയ്യുന്ന പറയുന്നത്. ഹരേ കൃഷ്ണ. ലോഭപ്രവൃത്തിരാരംഭഃ കർമ്മണാമശമസ്പൃഹ രജസ്ത്യാനി ജായന്തേ വിവൃതേ പരദർശഭ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അതെ, ഇനി രജോ ഗുണക്കാരെ പ്രത്യേകത ഒന്നുകൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആസക്തി ഉണ്ടായിരിക്കും. അതുകൊണ്ട് അത് കാരണം കൊണ്ട് അത് കിട്ടാൻ വേണ്ടി അപ്പൊ ഹാർഡ് വർക്ക് പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നമ്മൾ ഹാർഡ് വർക്ക് അല്ല ചെയ്യേണ്ടത്, സ്മാർട്ട് വർക്ക് ആണ് ചെയ്യേണ്ടത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അത് രജോ ഗുണക്കാരന് ഹാർഡ് വർക്ക് ചെയ്യാം. പക്ഷെ സ്മാർട്ട് വർക്ക് സാത്വിക ഗുണക്കാരന് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാം നമ്മള്. അപ്പൊ അതും പറഞ്ഞു. അപ്പൊ അത്ര അവര് അത്ര ഹാർഡ് വർക്ക് ചെയ്യണതിന് അവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കണില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം. നമുക്കൊരു കാര്യം കിട്ടാൻ വേണ്ടി അതിനു വേണ്ടി എന്തും ചെയ്യവര്. അപ്പൊ അങ്ങനത്തെ ലെവലിലുള്ള വ്യക്തികളെ ഇനി ശരിക്കും പറയണത് രജോ ഗുണ വ്യക്തികൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അടക്കാനാട്ടം ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ അവര് ഇതൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും. അവര് അതിനു വേണ്ടി ഭയങ്കര ഹാർഡ് വർക്കും ചെയ്യുകയും ചെയ്യും. ഇങ്ങനത്തെ വ്യക്തികളെയാണ് ശരിക്കും രജോ ഗുണ സമ്പന്നരെന്ന് പറയുന്നത്. ഇവരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വീട് ഉണ്ടാക്കി, ഇപ്പൊ നമുക്കറിയാം ഒരു വീട് ഉണ്ടാക്കണം, ചെറിയൊരു പ്രാക്ടിക്കലായിട്ട് കാര്യം പറയുന്നത് വെച്ചാൽ ഒരു വീട് ഉണ്ടാക്കണമെന്ന് ചിലപ്പോൾ അവന്റെ ജീവിതം മുഴുവനും കഷ്ടപ്പെട്ടിട്ട് അത്രയും കഠിന പ്രയത്നം കൊണ്ടായിരിക്കും ആ വീട് ഉണ്ടാക്കുന്നത്. അവൻ ചിന്തിക്കുന്നത് അവൻ ജന്മജന്മാന്തരങ്ങളായിട്ട് ആ വീടുകളിൽ ജീവിക്കുന്നവരാണ്. ചിലപ്പോ ഒരു വീട് ഉണ്ടാക്കിയിട്ട് ചിലപ്പോ നമ്മള് കംപ്ലീറ്റ് നമ്മൾ നോക്കിക്കോ, ചിലപ്പോ 1 വർഷമോ 2 വർഷമോ ചിലപ്പോ ആ വീടുകളിൽ 10 വർഷം. അപ്പൊ അത്രയും കുറവ് ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് അവന്റെ ജീവിതം മുഴുവനും അയാ കഠിനമായ പ്രയത്നം കൊണ്ട് ജീവിക്കുന്നത്. ആ ഒരു സന്തോഷത്തിന് വേണ്ടി, അതൊരു അല്പനേരത്തേക്കുള്ള സന്തോഷത്തിന് വേണ്ടി. അങ്ങനത്തെ വ്യക്തികൾ എന്തായിരിക്കും? അവര് രജോ ഗുണ വ്യക്തികളായിരിക്കും എന്നാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. അതായത് അവര് ഭയങ്കര ആഗ്രഹമായിരിക്കും, പക്ഷെ അതിന്റെ ഔട്ട്പുട്ട് വളരെ കുറവായിരിക്കും. അവർക്ക് എപ്പോഴും ദുഃഖമായിരിക്കും. പക്ഷെ അവർക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാലും അതില് ആ ഒരു അല്പനേരത്തേക്കുള്ള ഒരു സന്തോഷമേ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്ത് വലിയൊരു കൊട്ടാരം ഉണ്ടാക്കാനായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനായിരിക്കും. അപ്പൊ അതിലേക്ക് വീണ്ടും അവർക്ക് ചാടും. അപ്പൊ എന്തായാലും അവർക്ക് ഒരിക്കലും സന്തോഷം കിട്ടൂല, അവർക്ക് ദുഃഖങ്ങൾ മാത്രം കിട്ടിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അതാണ് രജോ ഗുണക്കാരെ പ്രത്യേകത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്രകാശോ അപ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേധാനി ജായന്തേ വിവൃതേ കുരുനന്ദന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പറയുന്നത് ഗുരുനന്ദന, തമോ ഗുണം വളരുമ്പോ തേജസ്സില്ലായ്മ, അകർമ്മണത്യ, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകും. അപ്പൊ തമോ ഗുണം നമ്മളിലേക്ക് തമോ ഗുണം വന്നെന്ന് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കായ എന്താണ് തേജസ്സില്ലായ്മ. ഏറ്റവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയില്ല, അപ്പൊ ഒരു അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് കാണിച്ചിട്ടുള്ളത്, ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കുന്ന ആളെ സംബന്ധിച്ച് അയാൾക്ക് കഴിവുണ്ടെങ്കിലും, അതായത് ജോലി ചെയ്യാൻ കഴിവുണ്ടെങ്കിലും ആള് ജോലി ചെയ്യുന്നില്ല. മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ വ്യക്തികളെ ശ്രദ്ധിച്ചാൽ അറിയാം അവര് തമോ ഗുണ പ്രധാനികളായിരിക്കും. തമോ ഗുണം മാത്രം ഉണ്ടാവുള്ളൂ. അവർക്ക് ജോലി ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലും അവര് ജോലി ചെയ്യില്ല. അവര് പിന്നെ ഇതേപോലെ തന്നെ അവർക്കൊരു തേജസ് തന്നെ ഉണ്ടാവില്ല. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഒരു തേജസ് ഉണ്ട്. ആ തേജസ് ഉണ്ടാവില്ല. അവര് ആ താഴ്ന്നേലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവരാണ് ശരിക്കും നമ്മൾ പറയുന്ന ആ ക്രിമിനൽ ലെവലിലേക്കും അതേപോലെ തന്നെ ആത്മഹത്യ ആ ലെവലൊക്കെ പോണത് ഇവര് വ്യക്തിയായിരിക്കും. ഇവർക്ക് കഴിവുണ്ടെങ്കിലും ആ കഴിവ് ഇവർ ഉപയോഗിക്കില്ല. അത് ഈ അഡിക്ഷനും ആ ഡ്രഗ്സും ആ ലെവലിലേക്ക് ഏറ്റവും താഴെ
താഴ്ന്ന ലെവലിലേക്ക് അവരെപ്പോഴും പോയിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഉള്ള വ്യക്തികളെ ശരിക്കും പറയണത് തമോ ഗുണ പ്രധാനികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഭൗതിക ലോകത്തിൽ നോക്കുമ്പോ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞത് ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ശ്രദ്ധിച്ചാലറിയാം, രജോ ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത് അല്ലെ. തമോ ഗുണം വളരെ കുറവായിരിക്കും, അതുപോലെ തന്നെ സത്വഗുണം കുറവായിരിക്കും. അപ്പൊ അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതാണ് ഈ തമോ ഗുണത്തിനെ പറ്റി ഭഗവാൻ. അപ്പൊ ഇങ്ങനത്തെ വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവര് തമോ ഗുണമാണ്, അതിൽ ചെന്ന് നമ്മൾ പെടരുത്. അതാണ് ഇതിന്റെ ഏറ്റവും നമുക്കൊരു ഇൻഡിക്കേഷൻ കൂടി എന്തായിരുന്നു. അതിന് അജാമിളിന്റെ കഥ പറഞ്ഞു. അജാമിള് അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടി ചെന്ന് പെട്ട് അദൂഷിച്ച് സ്ത്രീയായിട്ട് പെട്ടെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ജന്മജന്മ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ പുണ്യകർമ്മങ്ങൾക്കും അതിന്റെ വാല്യില്ലാണ്ടാവണ്. പിന്നെ ഒരേ പ്രശ്നങ്ങളിൽ ചെന്നപ്പെടുന്നുണ്ട് അജാമിള്. അപ്പൊ അങ്ങനത്തെ കാര്യം അതെന്ന് പറഞ്ഞാൽ നമ്മൾ തമോ ഗുണ പ്രധാനികളായിട്ടുള്ള വ്യക്തികളായിട്ട് കോണ്ടാക്ട് കുറയ്ക്കണം എന്ന് പറഞ്ഞു. ഭക്തരെപ്പോഴും അങ്ങനെ കുറയ്ക്കണം. നമ്മൾക്ക് നാരദനെ പോലുള്ള കഴിവില്ല, മനസ്സിലായി. നമ്മൾ അത്രയും വിശുദ്ധ ശക്തി ലെവലിലുള്ള വ്യക്തികളല്ല. നാരദന് വേണമെങ്കിൽ മാറ്റാൻ പറ്റും, പക്ഷെ അജാമിളിനെ മാറ്റുന്നില്ല. അജാമിളൻ ഈവൻ സാത്വിക ലെവലിലായിരുന്നിട്ടായിട്ടും അജാമിളെ താഴ്ന്ന് ആ തമോ ഗുണത്തിൽ വരിക ചെയ്തത്. അതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് നമ്മള് ഭക്ത സംഘങ്ങൾക്കുള്ള പ്രത്യേകത. ഭക്ത സംഘങ്ങൾ പറയുമ്പോ കമ്പാരിറ്റീവ്ലി രജോഗുണത്തിൽ നിന്നും കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ട് ജസ്റ്റ് ചിലപ്പോൾ സാത്വികത്തിന്റെ ചെറിയ ടച്ചിങ്ങിൽ ഉണ്ടാവും. അവരെന്തായാലും തമോ ഗുണമുള്ള വ്യക്തികൾ ഒരിക്കലും ഈ ലെവലിലേക്ക് വരില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഭക്ത സംഘത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവർ മൈൻഡ് ചെയ്യില്ല, അവർ നെഗറ്റീവായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെ ടൈമൊന്നും അവർ വേസ്റ്റ് ചെയ്യരുത്. കാരണം പാർപ്പുറത്തിൽ വെള്ളം ഒഴിക്കുന്ന പോലെ തന്നെ അവരോട് കാര്യമില്ല. കാരണം അവരുടെ ജീവിത രീതി അങ്ങനെയായിരിക്കും. പിന്നെ അവരെ മാറ്റാൻ പറ്റും, അവരെ മാറ്റാൻ പറ്റുന്ന കഴിവ് ഉള്ള വ്യക്തികളുണ്ട്. അങ്ങനെല്ലാം പറയുന്നത് അതിന് പറയുന്ന നാരദന്റെ കഥ പോലെയുള്ളത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരുമ്പോ ആ വ്യക്തികളിൽ നിന്നും ഭഗവാന്റെ കഥകളും അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് അത് പറഞ്ഞ് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞില്ലേ 4 തരം സുകൃതികളും 4 തരം ദുഷ്കൃതികളുണ്ട്. ആ ദുഷ്കൃതികളുടെ കൂട്ടത്തിൽ തന്നെ ഇവരെ നമ്മൾ കൂട്ടേണ്ടത്. ഹരേഷ്ണ ഞാനൊന്ന് വായിച്ചോട്ടെ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിമാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തുന്നു. അപ്പൊ സാത്വികരെ പറ്റി പറഞ്ഞാണ് രജഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ബലം ഉദ്ദേശിച്ച് കർമ്മങ്ങളും ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അങ്ങനെ പറഞ്ഞു. ആദ്യത്തെ സത്വഗുണത്തിലുള്ള വ്യക്തികള് ജനിക്കുമ്പോൾ അവര് ദേവലോകത്തിൽ ജനിക്കുന്ന പറഞ്ഞു. ദേവന്മാരായ ഋഷിമാരുടെ നിർമ്മലമായ ഉത്കൃഷ്ട ലോകങ്ങളിൽ ജനിക്കും. ആയ നിർമ്മലമായ ലോകം കാരണം അത്ര സാത്വികമായി കഴിഞ്ഞു. അപ്പൊ അവരെ അടുത്ത ജന്മം ആ ലെവലിൽ തന്നെ അവർക്ക് ജന്മം ഉണ്ടാവാം. പക്ഷെ രജോഗുണത്തിലാണ് നമ്മൾ മരണപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇതേപോലെ തന്നെ ഈ ഭൂമിയിലെ വീണ്ടും ജനിക്കും. രജോഗുണികൾ വീണ്ടും, കാരണം അവരെ ആഗ്രഹം തീർക്കാൻ വേണ്ടി ഇങ്ങനെ വരും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാവട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുന്നത്. കാരണം അവരെ ചിന്താഗതി എല്ലാതും മൃഗങ്ങളെ പോലെ തന്നെയാണ് അല്ലെ. മൃഗങ്ങളല്ല ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കാൻ കിടന്നുറങ്ങാൻ സ്ഥലമില്ല, പരിസരബോധം ഇല്ല. ഇങ്ങനത്തെ ഒക്കെ വ്യക്തികൾ വരുമ്പോ അത് തമോ ഗുണമാണ്. അപ്പൊ അവർ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന് പറഞ്ഞു ഭഗവാൻ നമ്മൾ ആഗ്രഹിക്കുന്ന അനുസരിച്ച് ഭഗവാൻ തരാന്ന് പറഞ്ഞില്ലേ. അതാണിത്. നമുക്ക് ഇതിന് ആഗ്രഹം എന്ന് വെച്ചാൽ ഭഗവാൻ അതുകൊണ്ട് തരുന്നു. അത്രയുള്ള കേസ്. അപ്പൊ ഇതാണ് ഇതിന്റെ കാര്യങ്ങള്. പിന്നെ സൽക്കർമ്മത്തിന്റെ ബലം വിശുദ്ധമാണ്, അത് സത്വഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ബലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിൽ പ്രവർത്തന ബലം മൗഢ്യവും അജ്ഞാതവുമാകുന്നു. അപ്പൊ അതിന് ജസ്റ്റ് ചെറിയൊരു എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ക്ഷേത്രങ്ങൾ അത് സത്വഗുണമാണ് അല്ലെ. അപ്പൊ അത് സാത്വികമായിട്ട് നിലനിൽക്കും. മറ്റേത് ഉണ്ട് രജോഗുണം എന്നാണ് ചേരി പ്രദേശമാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ തമോ ഗുണത്തിൽ ഞങ്ങൾക്ക് സ്റ്റെയർ ഉണ്ട്, ആ സ്റ്റെയർ അവിടെ കടച്ചു വെച്ചിരിക്കണം, കയറാൻ പറ്റില്ല. കാരണം അവർക്ക് ആയ ജ്ഞാനടക്കം കിട്ടണില്ല. അതിന് തമോ ഗുണം എന്ന് പറയാം. അത്ര അജ്ഞാനാണ്. അതൊരു ജസ്റ്റ് ഒരു പ്രസന്റേഷൻ പോലെ കാണിച്ചിരിക്കുന്ന മാത്രം. അപ്പൊ സത്ത് രജസ് തമസ്. അപ്പൊ അതാണ് ഇത്. ഈ ചേരിയിൽ താമസിക്കുന്ന അവർക്കെല്ലാം ആഗ്രഹം വീടുണ്ടാക്കണം, അതുണ്ടാക്കണം. പക്ഷെ അതിന്റെ ലെവല് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവര് എന്ത് സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. സാത്വികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിൽ അതിന്റെ ഒരു ആനന്ദവും അത് സാത്വികം. അജ്ഞാനം ഒരു സ്റ്റെയർ കയറുന്നത് ആ കോണിപ്പടി തന്നെ കംപ്ലീറ്റ് അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റില്ല. അതിന് രജസ് തമസ് സാത്വികം സത്ത് രജസ് തമസിന്റെ ജസ്റ്റ് ഒരു പിക്ചറേഷൻ ആണ് ഈ സ്ലൈഡിൽ കാണിച്ചിട്ടുള്ളത്. ഊർധ്വം ഗച്ഛന്തി തത് സത്വസ്ഥാ മധ്യേ തിഷ്ഠന്തി രാജസാഃ ജഗന്യഗുണവൃത്തിസ്ഥാ അധോ ഗച്ഛന്തി താമസാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സാത്വിക സ്വഭാവികൾ ക്രമേണ ലോകങ്ങളിൽ ഉയരുന്നു. രാജസ്യ പ്രകൃതികൾ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നിത്യമായ ഗുണത്തിനടിയപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിബന്ധിക്കുകയും ചെയ്യുന്നു.
അപ്പൊ ഇത് തന്നെ ഇപ്പൊ തന്നെ പറഞ്ഞത് തന്നെയാണ്. കാരണം സാത്വിക ഗുണങ്ങളിലുള്ളത് ഉത്കൃഷ്ടമായ സ്ഥലങ്ങളിലായിരിക്കും അവര് ജനനം വരാം. രാജസിക പ്രകൃതികളായി ഭൂലോകത്തിന് ഇവിടെ തന്നെ നമ്മളെ ഭൂലോകത്തിൽ തന്നെ അവർ ജനിക്കുന്ന പറയുന്നത്. നീച ഗുണമുള്ളവർ താഴത്തെ ലോകത്തിൽ, അതായത് നരകത്തിൽ പോയി അനുഭവപ്പെടും, അല്ലെങ്കിൽ മൃഗയോനികളിൽ തന്നെ പതിക്കുന്നതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ശരീര സംബന്ധമായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തെ തന്നെ അമൃത ആസ്വദിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് സത്യ, രജസ്, തമസ് ഇതിന്റെ പ്രശ്നവും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ മനസ്സിലായി കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തിയുത കർമ്മങ്ങളിലേക്കും ഭക്തിയുത സേവനത്തിൽ തിരികെയും. അപ്പൊ അതിൽ ഭക്തിയുത സേവനത്തിൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് നിശ്ചയിച്ച കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാണ്ട് ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതല്ല. നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നതിന് കൂടെയും ഭഗവാനെ കണക്ട് ചെയ്യണം. എപ്പോഴും ഭഗവാനെ കൂടെ. കാരണം അർജുനനും യുദ്ധം ചെയ്യുന്നുണ്ട്, യുദ്ധം ചെയ്യാതിരിക്കുകയല്ലേ ചെയ്യണം. അപ്പൊ അർജുനന്റെ കടമ അർപ്പണം ചെയ്യുന്നതുകൂടെ അത് ഭഗവാനെ കണക്ട് ചെയ്ത് ചെയ്യുമ്പോഴാണ് ശരിക്കും ആത്മീയ ആനന്ദം നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പറയണെന്ന് വെച്ചാൽ നമ്മളെ കർമ്മങ്ങൾ ചെയ്യുന്നത് കൂടെ തന്നെയും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാനായ സത്സംഗത്തിൽ കൂടെ നമ്മൾ ഉയരുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനത്തെ വ്യക്തികൾക്ക് ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്തി എന്ന് പറഞ്ഞത് നമുക്ക് മരണശേഷം തന്നെ അല്ല എന്ന് പറഞ്ഞു. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇരുന്ന് നമുക്ക് മുക്തി ലഭിക്കുക എന്ന് പറഞ്ഞു. നമ്മള് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് ശരിക്കും പരിശുദ്ധിയായി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലകാല ഇതുണ്ടാവില്ല. നമ്മൾ അത്തരം ഭക്തിയിൽ മുഴുകി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളെ ശരീരമായിട്ടുള്ള താതാത്മ്യം നമ്മൾ വിട്ടിട്ടുണ്ടാവും. നമ്മളൊരു ശരീരമാണെന്നുള്ള ലെവൽ തന്നെ മാറ്റുണ്ടാവും. ആ വ്യക്തികൾക്ക് ഒരിക്കലും ഈ ഭൗതിക ശരീരം എന്ന് പറഞ്ഞത് ഒരു ബാരിയർ അല്ല. അവർക്ക് ശരീരം ഇല്ല. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നമ്മ കാണും, ഭൗതിക ലോകത്തിൽ നമുക്ക് കാണാം അദ്ദേഹത്തിന് ശരീരം ഉണ്ടെന്ന്. പക്ഷെ അദ്ദേഹത്തിന് ശരീരമില്ല. അങ്ങനത്തെ പ്രവർത്തന രീതിയിലേക്ക് നമ്മൾ വരാൻ പറ്റും. അതിന് ശരിക്കും നമുക്ക് ഈ ലോകത്തിൽ തന്നെ നിന്നുകൊണ്ട്, ഭൗതിക ലോകത്തിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് മുക്തിയിലേക്ക് കടക്കാമെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. നെക്സ്റ്റ് 22 തൊട്ട് 25 വരും മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്യാനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാര്യതേ ഗുണാവർത്തന്ത ഇത്യേവ യോ വദിഷ്ഠതി നേഘതേ സമദുഃഖസുഖസ്വസ്ഥഃ സമലോഷ്ടാസ്മകാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരഃ തുല്യനിന്ദാത്മസംസ്തുതിഃ മാനാപമാനയോസ്തുല്യ സ്തുല്യോ മിത്രാരിപക്ഷയോ സർവാരംഭപരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീ ഭഗവാൻ പറയാ, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങളാകുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാകുന്ന പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമില്ലയോ, ആർക്ക് പ്രിയമോ അപ്രിയമമായ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തത്തിലും ശത്രുമിത്ര ഭാവമില്ലാത്തവനും നിരുത്തമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ശരിക്കും പറഞ്ഞത് ഗുണങ്ങളെ, ഈ ത്രിഗുണങ്ങളെ പ്രതിഭകളിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തി, ആ വ്യക്തിനെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞു. ഇത്തരം ഗുണങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം ഈ ത്രിഗുണങ്ങളിൽ നിന്ന് അതീതനായി കഴിഞ്ഞു. കാരണം അതീതന് മുകളിലേക്ക് ഉയർന്നു. ആ വ്യക്തിയുടെ ഗുണങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ശരീരമല്ല, ഭഗവാന്റെ ആ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി, ഭഗവാന്റെ ഡെയിലി ആയിട്ട് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ടല്ല ചെയ്യുന്നത്, നമ്മൾ ആത്മാവ് കൊണ്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനോട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വിസ്മരിക്കും. അതിന് പറഞ്ഞാൽ നമുക്ക് ആസക്തി ഉണ്ടാവില്ല, നമ്മളോട് ആർക്കും ദേഷ്യം ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ ശരീരം കൊണ്ട് ഉണ്ടാവുന്നതാണ്, നമ്മുടെ ഇന്ദ്രിയം കൊണ്ടാണ് ഇതൊക്കെ
സംഭവിക്കണല്ല. ഒരാള് നമ്മളെ പറ്റി നല്ല രീതിയിൽ പറയുന്നില്ല, അപ്പൊ നമ്മളത് ചെവിയാണ് കേൾക്കുന്നത്, ചെവി കൊണ്ടാണ് അത് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ ഇന്ദ്രിയത്തിനെ മുഴുവനും നമ്മള് ആ ഇന്ദ്രിയം അത് ശരീരത്തിനോട് നമ്മള് കണക്ട് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ബാധിക്കില്ല. അതായത് ആസാനത്തില് ആഗ്രഹോ അതേപോലെ തന്നെ അതും പറഞ്ഞു കല്ലും മണ്ണും. കാരണം കണ്ണുകൊണ്ട് നമ്മൾ സ്വർണം കണ്ട് കല്ലും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പൊന്നിനോടായിരിക്കും നമുക്ക് കല്ലും പൊന്നിനോട് ആകർഷണമാവും. പക്ഷെ ശരീരമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ത്രിഗുണ അതീതനാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരിക്കലും എന്താണ് കല്ലും പൊന്നും ഒക്കെ ഒരേപോലെ ആയിരിക്കും. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അതിന് ഇത് ബേസിക് എത്ര ഉള്ളൂ, ആ വ്യക്തി ശരീരമായിട്ട് കണക്റ്റഡ് ഇല്ല. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഇതൊക്കെ ത്രിഗുണങ്ങളാണ്. അപ്പൊ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിനോട് എനിക്ക് ബന്ധമില്ല എന്ന് ആ വ്യക്തി മനസ്സിലാവുന്നതോടുകൂടി ആ വ്യക്തി അതിൽ നിന്ന് അതീതനായി ആ ലെവലിലേക്ക്. അപ്പൊ ആ വ്യക്തിയാണ് ശരിക്കും പറയുന്നത്, ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാ, ഗുണങ്ങളിൽ നിന്ന് അതിജീവിച്ചവൻ. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ എത്ര മെയിൻ ആയിട്ട് ഞാൻ ശ്ലോകം എടുത്തു തോന്നുന്നു. ഹരേ കൃഷ്ണ. 2 ശ്ലോകങ്ങളുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാം ചയോ അവിഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതി ദൈത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ശരിക്കും ഭഗവാൻ ത്രിഗുണങ്ങളൊക്കെ എന്താണെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് രക്ഷ നേടേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പൊ അതേപോലെ തന്നെ ത്രിഗുണങ്ങളില് അഫക്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞു തന്നു. പിന്നെ ഇനി നമ്മ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു തരുന്നത്, അങ്ങനത്തെ ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു തരുന്നത്. മാം ചേ വിചാരണ ഭക്തിയോഗേന സേവത സഗുണ സംബന്ധിതേറ്റം ബ്രഹ്മമുദായ കൽപ്പത. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ നമ്മുടെ ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാത്തെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അതിന് നമ്മളെ ഭക്തിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഏത് സബ്ജക്റ്റിനും ഭക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ത്രിഗുണങ്ങളെ അതിക്രമിച്ചതായിരിക്കും. ഇപ്പൊ നമ്മള് ഒന്നും കാലത്ത് ജപിച്ചില്ല, അല്ലെങ്കിൽ ഇന്ന് ഭഗവാന് പൂജ ചെയ്തില്ല, അത് നമ്മൾ എക്സ്ക്യൂസ് ആയിട്ട് എടുക്കാതെ നമ്മൾ അൾട്ടിമേറ്റ് നമുക്കറിയാം, നമ്മൾ വിശക്കുമ്പോ ഭക്ഷണം കഴിക്കും അല്ലെ. അപ്പൊ അത് നമ്മളെ ക്യാരക്ടറാണ്, മനസ്സിലായി. അതേ ലെവലിലായിരിക്കണം നമ്മള് ഭഗവാനെ കണ്ടു കഴിഞ്ഞാല് നമുക്ക് ഈ ഭൗതിക പ്രകൃതി നമുക്ക് മാറ്റം കിട്ടും. കാരണം ആ ആത്മീയ ജ്ഞാനം നമുക്ക് ലഭിക്കണം. അത് ദൃഢനിശ്ചയം എന്ന് പറഞ്ഞാൽ ആ ദൃഢനിശ്ചയം നമുക്ക് ലഭിക്കുന്നതോടുകൂടി നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾക്കായിരിക്കും ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പരിസ്ഥിതിയിൽ എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും തണുപ്പ് സ്ഥലത്തിൽ പോയി അവിടെ തണുപ്പണല്ലോ എനിക്ക് ഉറക്കം വരുന്ന ആ ചിന്താഗതിയിലാണ്. അതിന് ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് അൾട്ടിമേറ്റ് എല്ലാത്തിനും ഭഗവാൻ പറഞ്ഞു തരുന്നത് ജ്ഞാനം ഉപദേശിച്ചു കഴിഞ്ഞാലും ആ ജ്ഞാനം നമ്മൾ ഭക്തിക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് അൾട്ടിമേറ്റ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെയും പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഇത് വാൽമീകിയുടെ കഥയാണ് അത് പറഞ്ഞത് കാണിക്കുന്നത്. ഒരു കാട്ടാളൻ, ഞാൻ പറഞ്ഞ ഒരു ഭക്തന്റെ സാന്നിധ്യത്തില് ഏത് ചണ്ടാള കുടുംബത്തിലായാലും വേടനായാലും ആ വ്യക്തിക്ക് മനസാന്തരപ്പെട്ടിട്ട് വാൽമീകിയായിട്ട് മാറുന്ന ഒരു ഫോട്ടോഗ്രാഫാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ ഭക്തസംഘത്തിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കും. നമുക്ക് ഭക്തസംഘം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അയ ലെവലിലേക്ക് ഉയരാൻ പറ്റും. അപ്പൊ അത് ഞാൻ പറഞ്ഞത് നമ്മള് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രോബ്ലം വരും. പക്ഷെ നമ്മളൊരു നല്ല ഭക്തന്റെ കൂടെ ഭക്തസംഘത്തിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്തി ലഭിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് 3ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്നും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യേണ്ടത് ആ സത്വഗുണത്തിലേക്ക് ഉയരാൻ വേണ്ടി ആ സത്വഗുണ ബന്ധമുള്ള ആൾക്കാരെ, അതായത് സത്സംഗം ആയ ലെവലിലുള്ള ആൾക്കാരായിട്ട് എപ്പോഴും കോണ്ടാക്ട് നിലനിർത്തണം. അപ്പോഴും നമുക്ക് ആത്മീയ ഉപദേശങ്ങൾ ലഭിക്കുന്നു. അങ്ങനെ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും താഴ്ന്ന ലെവലിലാണെങ്കിൽ കൂടിയും ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് നമുക്ക് ഉയർന്നു വരാമെന്നാണ് ഈ ഫോട്ടോഗ്രാഫി കൂടെ കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. സമയായ
ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ബേസിക് ആയിട്ട് ഇത്രയാണ് പറഞ്ഞത്. അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് ഭക്തിയാണ്. ഭക്തി എന്ന് പറയുമ്പോൾ, കൃഷ്ണഭക്തി എന്ന് പറയുമ്പോൾ നമ്മ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതായത് നമ്മളെ കാലത്ത് ജപം ചെയ്യണത്, അതേപോലെ തന്നെ എന്താ പറയാ, പൂക്കൾ സമർപ്പിക്കുന്നത്, അത് പ്രസാദം കഴിക്കുന്നത്, അങ്ങനെ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നത്, ഇതെല്ലാം ഭഗവാന്റെ ശ്രവണം, കീർത്തന, സ്മരണം, ഈ 3 ഗുണങ്ങളിലേക്ക് നമ്മൾ ഉയർത്തുന്നതാണ്. അതുപോലെ ഭാഗവതം വായിക്കുന്നത്, ഇത് കേൾക്കുന്നത്, ഇതെല്ലാം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് ഭഗവാനായിട്ട് ലിങ്ക് ഉണ്ടോ എന്ന് മാത്രം നോക്കണം. ഭഗവാനായിട്ടുള്ള ലിങ്കുള്ള കാര്യങ്ങളിൽ മാക്സിമം കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പോഴോ നമുക്ക് ഈ 3 ത്രിഗുണങ്ങളെയും അതിജീവിച്ചിട്ട് നമുക്ക് വിശുദ്ധ സത്വഗുണം എന്നുള്ള സത്വഗുണത്തിലേക്ക് മുകളില് നമ്മൾ ശരിക്കും രജോ തമോ ഗുണങ്ങളാണെങ്കിൽ കൂടെയും നമ്മൾ പതുക്കെ സത്വഗുണത്തിലേക്ക് ഉയർന്ന് അവിടെ നിന്ന് വിശുദ്ധമായ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സമയത്തും നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഭഗവാനായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യണം. അപ്പൊ അത്ര ലെവലെങ്കിലും നമ്മൾ ഉയരും. അല്ലെങ്കിൽ അപ്പൊ അതിന് നമ്മളെ ഇതിൽ പല ചിട്ടകളും കുറെ നിയമങ്ങളും നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവൻ വൈദികമായിട്ട് ചിന്തിച്ചാൽ അറിയാം, വൈദികമായിട്ടുള്ള രീതികളും അത് തന്നെയാണ്. അപ്പൊ ആ വൈദികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടിയാണ് ആ വ്യക്തി പരിശീലനം ചെയ്യും. അതിന് നമ്മളെ കാലത്ത് നമ്മളെ വൈകിട്ട് വിളക്ക് കത്തിക്കണം, കാലത്ത് പൂജിക്കണം, അമ്പലത്തിൽ പോകണം, ഇതൊക്കെ ബേസിക് ആയിട്ട് നമ്മളെ പല കാര്യങ്ങളും മാറിപ്പോയിട്ടുണ്ടെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ കാര്യം ശരിക്കും ഇപ്പൊ യൂറോപ്യൻസിനൊന്നും അവർക്കറിയില്ല. അവരോട് ഇത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മളെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറെ നോളജ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ പുഷ്ടിച്ച് അതേ ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് ഏർപ്പെടാൻ കഴിയുന്നു. അതിൽ നമുക്ക് പതുക്കെ പുരോഗമിച്ച് സത്വഗുണത്തേക്കും സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ ഗുണത്തിലേക്കും വരാൻ പറ്റും. അപ്പൊ അതിന്റെ ചിട്ടകൾ, അതിന് കുറെ നിയമങ്ങളുണ്ട്. അപ്പൊ അതിലെ നിയമങ്ങളിൽ വരുന്ന യമ നിയമങ്ങൾ ഉണ്ട്. യമ നിയമങ്ങളിൽ വരുന്നതാണ് ഈ മത്സ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കണം. അതിപ്പോഴല്ല, അതിങ്ങനെ ജപങ്ങൾ ചെയ്തു വരുന്നതോടുകൂടി പതുക്കെ നമുക്ക് അതിന്റെ ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് മാനസികമായിട്ട് വരും. അങ്ങനെ ഓരോ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിലേക്ക് പതുക്കെ നമുക്കറിയാം, ഒറ്റയടിക്ക് നമുക്ക് 10ാം നിലയിൽ എത്താൻ പറ്റില്ല. ഓരോ സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ ഓരോ ഫ്ലോറുകളും കഴിഞ്ഞിട്ടാണ് നമുക്ക് എത്താൻ പറ്റേണ്ടത്. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ അങ്ങനെ പറഞ്ഞ അനുഷ്ഠാനത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഒരു ഭക്തൻ അല്ലെങ്കിൽ കൂടിയും അനുഷ്ഠാനത്തിൽ കൂടി ആ വ്യക്തിക്ക് ഭക്തി രുചി വരും. പിന്നെ അപ്പൊ ഭക്തി രുചി വന്നു കഴിഞ്ഞാല് ഭഗവാൻ അലങ്കരിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമുക്ക് ആഗ്രഹം വന്നു തുടങ്ങും. ആഗ്രഹം വരുന്നതോടുകൂടിയാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുന്നത്. അങ്ങനെയാണ് പിന്നെ അതിന് കുറെ സ്റ്റെപ്പുകൾ തന്നെ. അങ്ങനെയാണ് പ്രേമഭക്തിയിലേക്ക് നടക്കുന്നത്. അൾട്ടിമേറ്റ് പ്രേമം എന്ന് പറഞ്ഞാൽ രാധാറാണിയും ആ ലെവലിലേക്ക് വരുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ബാക്കി എല്ലാവരും അവരുടെ സ്റ്റെപ്പിലുള്ള, അവർക്ക് അതിൻ്റെതായ സ്ഥാനങ്ങളെ ലഭിക്കുകയുള്ളൂ. ഇതാണ് ഇതിൽ കൂടെ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ കൺക്ലൂഷൻ അറിയാം. അദ്ദേഹത്തിന്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇത്രയാണ്. അതായത് 3 തരം ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയിൽ 3 തരം ഗുണങ്ങളുണ്ട്. അത് സത്ത്, രജസ്, തമസ്. അതിന്റെ പ്രത്യേകതകൾ എന്താണെന്നൊക്കെ പറഞ്ഞു തന്നു. അതിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷ നേടേണ്ടതെന്ന് പറഞ്ഞു തന്നു. അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് രക്ഷ നേടുന്ന വ്യക്തികളുടെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു തന്നു. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു കൺക്ലൂഷനിൽ പറയുന്നത്. ഹരേഷ്ണ, ഇനി എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. ഹരേഷ്ണ, ക്ലാസ് ഇന്നത്തെ ഇത് കഴിഞ്ഞു. അതായത് എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാട്ടോ. അതായത് ഹരേഷ്ണ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം നമുക്ക്. അറ്റൻഡൻസ് ഇട്ടില്ലേ ആതിര മാതാജി? ഹരേ കൃഷ്ണ മാതാജി, അറ്റൻഡൻസ് വന്നിട്ടുണ്ട്. ജ്യോതിലക്ഷ്മി മാതാജിയുടെ മാത്രമേ വരാതെയുള്ളൂ, ബാക്കി എല്ലാവരുടെ ആയിട്ടുണ്ട്. ജ്യോതിലക്ഷ്മി മാതാജി ഇല്ലേ? ജ്യോതിലക്ഷ്മി മാതാജി, ഹരേ കൃഷ്ണ. ജ്യോതിലക്ഷ്മി മാതാജി അറ്റൻഡൻസ് ഇട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ പേഴ്സണലായിട്ട് മാതാജി കിട്ടിയിട്ടുണ്ടായിരുന്നു മെസ്സേജ്. മാതാജി പക്ഷെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ചെയ്തോളും. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ശരി, ഹരേഷ്ണ പ്രണാം. പഞ്ചകൽപതരൂപേച്ച കൃപസിന്ധ്യാപേച്ച പതിനം പാവനേപി വൈഷ്ണവേപി നമോ നമോ. അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ, പ്രഭാത് ജയ, ഗുരുദേവ് ജയ ജയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. ഹരേ കൃഷ്ണ.